അസുരന്മാർ ദേവന്മാർ വേറെ വേറെ അല്ലെ? അല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ രണ്ട് ഗുണങ്ങളൊക്കെ ഉള്ളത്. അതിനെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ് ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനോമി സർവാനന്ദ പരമ്പരം ഹരിനാമ പദം ദേവം അവധൂതശ്രോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ വർഷ. നമോ വിഷ്ണുവാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവായൂരചന്ദ്രായ രാധികായ തത്തേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ജപിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. 108 പ്രാവശ്യം ജപിക്കാൻ എല്ലാവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ നമ്മളിപ്പോ ക്ലാസ് ഏകദേശം തീരാറായി അല്ലെ. 16 അധ്യായങ്ങൾ ഇന്ന് 16ാമത്തെ എടുക്കുന്നല്ലേ. 2 ദിവസം കൂടിയുള്ളൂ. അപ്പൊ നമ്മള് ഇനി ആരെങ്കിലും ജപിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ എന്താണ് 108 പ്രാവശ്യം ജപിക്കാൻ തുടങ്ങുക. ഇതുവരെയും ജപിച്ചില്ലെങ്കിൽ നാളെ മുതലെങ്കിലും ജപിക്കാൻ തുടങ്ങുക. പിന്നെ സെക്കൻഡ് ലെവൽ ഈ 18 ദിവസം കഴിഞ്ഞാലും നിങ്ങൾക്ക് വീണ്ടും സെക്കൻഡ് ലെവലായിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഭഗവത്ഗീത പഠിപ്പിക്കും. 700 ശ്ലോകങ്ങൾ എടുക്കും. പിന്നെ വേറെ നമ്മുടെ ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളുണ്ട്. ശ്രീരൂപ ഗോസ്വാമിയുടെ ഒക്കെ ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, പിന്നെ ഈശോപനിഷത്ത്, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഇനി സെക്കൻഡ് ലെവലിൽ എടുക്കും. അപ്പോൾ സെക്കൻഡ് ലെവലിലെ ക്ലാസ്സുകളൊക്കെ ഫ്രീ ആയിട്ടാണ്, ഒന്നും ഫീസ് ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം. അപ്പൊ അതിന് വേറെ ഒന്നും പറയുന്നില്ല. നമ്മള് ഒരു മാല ജപിക്കുക. 108 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം. വേറൊരു കാര്യവും ഡിമാൻഡ് ചെയ്യുന്നില്ല. അപ്പൊ എല്ലാവരും അതിന് തയ്യാറെടുക്കുക. ഇന്ന് അതിന്റെ ഫോം ഇതിൽ ചാറ്റിൽ മാതാജി ഷെയർ ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് അത് പൂരിപ്പിക്കാം. ഹരേ കൃഷ്ണ മാതാജി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. എല്ലാവരും ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ. സൂര്യ മാതാജി. ശരി പ്രഭുജി, പിന്നെ ചെയ്തോ. ഞാൻ ചാറ്റിൽ ഇടാം. ചെയ്യുന്നവർ ചെയ്തോട്ടെ, ഇല്ല പിന്നെ ചെയ്താൽ മതി. എങ്ങനെ ചെയ്യണ്ടേ? ഓക്കെ, ഇപ്പൊ കുറച്ച് ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ടോ? 9:15 കാലൊക്കെ ആവുമ്പോ ഇടാം. അതെ, ശരി, അന്നേരം ചെയ്യാം. ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി മാതാജി കേട്ടാ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ആ ഫോം പൂരിപ്പിച്ചേക്കോ. വേറെ എന്താണ്, നമുക്ക് ഭക്തിയിൽ വരാൻ, നമ്മൾ പഠിച്ചല്ലേ, ഭക്തിയിലൂടെ കൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ ഇപ്പൊ 18 ദിവസം കൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലെ. അത് കൂടുതൽ നമുക്ക് കുറെ സംശയങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ മാറി കിട്ടും. പിന്നെ നമുക്ക് നമ്മൾ പറഞ്ഞല്ലേ സത്സംഗം, അത് നമുക്ക് എപ്പോഴും ആവശ്യമാണ് സത്സംഗം. അപ്പൊ അത് നമുക്ക് തുടർന്ന് പോകാൻ വേണ്ടിയിട്ട് ഈ 18 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ക്ലാസ്സുകൾ ഉണ്ടാവും. അന്നേരം അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ ഈ മാതാജി അയച്ചു തരുന്ന ആ ഫോമും എല്ലാവരും പൂരിപ്പിച്ച് അയക്കുക. അപ്പോൾ എല്ലാവർക്കും അതിൽ പങ്കെടുക്കുക. എല്ലാവരും എല്ലാ ബാച്ചിലുള്ള ആൾക്കാരും എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിലുള്ള ആൾക്കാരും എല്ലാവരും പങ്കെടുക്കുക. ഹരേ കൃഷ്ണ. അങ്ങനെ നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും പിന്നീട് നമുക്കൊരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചേരാനും ഒക്കെ സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാലോ അല്ലെ? കാണുന്നുണ്ട് കേട്ടോ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി
അധ്യായം 16 ദേവ അസുര ഭാവങ്ങൾ. അപ്പോ ആദ്യമായിട്ട് ദൈവിക ഗുണങ്ങളെ കുറിച്ചിട്ട് ഭഗവാനോട് പറയുന്നു. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തവ ആർജവം അഹിംസാ സത്യമക്രോധ ത്യാഗാ ശാന്തിരപൈശുനം ദയാ വിദ്വേഷലോലുപ്തം മാർദ്ദവം ഹ്രീചരാപലം തേജക്ഷമാധൃതി ശൗചാമദ്രോഹാനാദിമാനിത ഭവന്തി സമ്പദം ദൈവീമബീജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗച്യം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഭഗവാൻ ഇവിടെ ദൈവികതയിലുള്ളവരുടെ ഗുണങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. ഇതൊക്കെ നമ്മള് ഓരോരോ കാര്യങ്ങൾ ചില അധ്യായങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അതൊക്കെ തന്നെ ഭഗവാനോട് പറയുന്നു. അപ്പൊ ഇതൊക്കെ നമ്മള് എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടോന്ന് നമ്മൾ നോക്കി നോക്കണം അല്ലെ. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ദൈവിക ഗുണത്തിലാണുള്ളത് അല്ലെ. അല്ലെങ്കിലോ ഇതൊന്നും ഇല്ലെങ്കിൽ ആസുരിക ഗുണത്തിലാണ്. ഇനി ആസുരിക ഗുണങ്ങളെ കുറിച്ചിട്ട് ഭഗവാൻ പിന്നീട് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ദൈവിക ഗുണങ്ങൾ അല്ലെ, അതാണ് നമ്മൾ എന്താണ് സാത്വികനായിട്ട് ജീവിച്ചിട്ട് പിന്നീട് അതിനും ഉപരി ആയിട്ടുള്ള ആ വിശുദ്ധ സത്യത്തിൽ ശുദ്ധ സത്യത്തിൽ എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ നമ്മള് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം അല്ലെ. ഇവിടെ ഭഗവാൻ പറഞ്ഞിരുന്നത് എന്താണ്? ആ ഗുണങ്ങള് ഒന്ന് അസ്തിത്വത്തിന്റെ ശുദ്ധി, പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. നമ്മളിപ്പോ ശ്രീമദ് ഭഗവത്ഗീത ഒക്കെ പഠിക്കുന്നല്ലേ. പിന്നെ എന്താണ് ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്തതായിട്ട് ഭാഗവതം ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കുറെ ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ. അതൊക്കെ നമ്മളൊരു ചിട്ടയായിട്ട് ചെയ്യാം. പിന്നെ ദാനം അല്ലെ, നമ്മൾ പറഞ്ഞു എന്ത് ദാനം ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നെ ആത്മനിയന്ത്രണം, നമ്മള് ഭഗവാന്റെ തിരുനാമൊക്കെ ജപിക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഗുണങ്ങളൊക്കെ ആവും അല്ലെ. പിന്നെ യജ്ഞം നമ്മൾ പഠിച്ചു. എന്ത് യജ്ഞാണ്? ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി അല്ലെ. നിങ്ങൾ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാവുന്നു ഭഗവാൻ പറഞ്ഞു. കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം അല്ലെ. ഓരോരോ യുഗത്തിന് ഓരോരോ യജ്ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കലിയുഗത്തിലുള്ള യുഗധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമ ജപമാണ്. വേദപഠനം നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയല അല്ലെ. തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ. ക്രോധത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ. ക്രോധം എന്താണ്? സർവനാശമാണെന്ന് പറഞ്ഞു അല്ലെ. ഒരാളെ നശിപ്പിക്കുന്നത് ക്രോധമാണ്. പിന്നെ ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്. എന്താണ്? നമ്മൾ മറ്റുള്ളവരെ കുറിച്ചിട്ട് മോശമായിട്ട് പറയാതിരിക്കുക അല്ലെ. അങ്ങനെ ഉള്ളൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ എന്താ വേണ്ടത്? അവര് പറയുന്നത് നമ്മൾ കേൾക്കാതെ അവിടെ നിന്ന് പോകണം അല്ലെ. അല്ലെങ്കിൽ എന്താണ്? അവരുടെ കർമ്മഫലം നമുക്കും വരുന്നു പറയും. നമ്മുടെ ആചാര്യന്മാർ ഒരു പുരാണത്തിലുള്ള ഒരു കഥ പറയുന്നുണ്ട്. എന്താണ്? ഒരിക്കല് ഒരു രാജാവ് അവിടെ കുറെ ബ്രാഹ്മണർക്കൊക്കെ ദാനങ്ങൾ ചെയ്യുകയായിരുന്നു. അപ്പൊ അന്ന ദിവസം എല്ലാ ബ്രാഹ്മണർക്കും പാല് നൽകുകയായിരുന്നു. അവരൊക്കെ അവരുടെ പാത്രങ്ങളിൽ പാല് രാജാവ് ദാനമായിട്ട് നൽകിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ബ്രാഹ്മണന് പാല് നൽകി. അപ്പോ ആ ബ്രാഹ്മണന്റെ കയ്യിൽ പാല് നൽകിയതിന് ശേഷം എന്താണ്? അതിന്റെ മുകളിലേക്ക് കൂടി ഒരു പരുന്ത് ഒരു വിഷപ്പാമ്പിനെയും കൊത്തിയിട്ട് പറക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ പാമ്പിന്റെ വായിൽ നിന്ന് വിഷം എന്താണ് ബ്രാഹ്മണന് കൊടുത്തിട്ടുള്ള ആ പാലിന്റെ അകത്ത് വീഴുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ പാല് ബ്രാഹ്മണനോ രാജാവോ ആരും അറിഞ്ഞില്ല. അപ്പൊ ആ പാല് കുടിച്ചിട്ട് ബ്രാഹ്മണൻ മരിക്കുകയുണ്ടായി. അപ്പോ എന്താണ്? യമരാജൻ വിചാരിച്ചു, ഇതിന്റെ പാപം ആയിരിക്കാ കൊടുക്കുക? ഒരു ബ്രാഹ്മണനെ മരിച്ചു അല്ലെ. ബ്രഹ്മഹത്യ പാപമാണ്, ബ്രാഹ്മണനെ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കുറ്റം ആർക്കാ കൊടുക്കുക? രാജാവ് കൊടുത്ത പാലിന്റെ അകത്ത് വിഷമുണ്ടായിരുന്നില്ല അല്ലെ. രാജാവ് നല്ല കാര്യമാണ് ചെയ്തത്. പിന്നെന്താണ്? ആ പരുന്തിന്റെ ഭക്ഷണമാണ് പാമ്പ് അല്ലെ. ആ പരുന്തിനെയും പറയാൻ പറ്റില്ല. പാമ്പ് എന്താണ്? പാമ്പ് അതിന്റെ പ്രാണരക്ഷാർത്ഥം
അത് വിഷം ചീറ്റുകയുണ്ടായി അല്ലെ. ഇപ്പൊ പാമ്പിന് അറിയാൻ പറ്റില്ല അല്ലെ. അപ്പൊ ഇതിന്റെ പാപം ആയിരിക്കാ കൊടുക്കുക എന്ന് യമരാജൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോഴ് അവിടെ ഇതറിഞ്ഞിട്ടൊരു സ്ത്രീ അവിടെ നിന്നിട്ട് എല്ലാവരോടും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, രാജാവ് കൊടുത്ത പാല് കുടിച്ചിട്ട് ബ്രാഹ്മണൻ മരിച്ചു എന്ന് വിളിച്ചു പറയുകയുണ്ടായി. അപ്പോ യമരാജൻ എന്ത് ചെയ്തു? ആ പാപം, ഒരു ബ്രാഹ്മണനെ കൊന്നതിന്റെ പാപം, ബ്രഹ്മഹത്യ പാപം മുഴുവൻ ആ സ്ത്രീക്ക് ലഭിച്ചു. ആ സ്ത്രീ എന്തോ ചെയ്തിട്ടുണ്ടോ? ഇല്ല അല്ലെ. ആ സ്ത്രീ ബ്രാഹ്മണനെ കൊന്നിട്ടില്ല, എന്നാലേ ആ പാപം ലഭിക്കുകയുണ്ടായി. എന്താണ്? ഇല്ലാത്ത കാര്യം പറഞ്ഞല്ലേ. രാജാവ് കൊടുത്ത പാല് കുടിച്ച് ബ്രാഹ്മണൻ മരിച്ചു. രാജാവ് വിഷമുള്ള പാലാണ് കൊടുത്തത്? അല്ല, രാജാവ് നല്ല പാല് തന്നെ കൊടുത്തത്. എന്നാലേ ആ ബ്രാഹ്മണന്റെ ആ പാത്രത്തിൽ കൊടുത്തതിന് ശേഷമാണ് അതിൽ വിഷം വീണത് അല്ലെ. രാജാവ് അതിന് ഉത്തരവാദിയല്ല അല്ലെ. ഇതാരും കാണുന്നുമില്ല. അപ്പോഴ് എന്താണ്? രാജാവിനെ കുറ്റപ്പെടുത്തി പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ സ്ത്രീക്ക് ആ ബ്രാഹ്മണനെ കൊന്നതിന്റെ മുഴുവൻ പാപവും ലഭിക്കുകയുണ്ടായി. അപ്പൊ അതുപോലെയാണ് നമ്മള് മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവുക? നമുക്ക് അതിന്റെ പാപം മുഴുവനായിട്ട് ലഭിക്കും അല്ലെ. അവരുടെ കർമ്മമൊക്കെ നമുക്ക് വരുന്നു അറിയും. അപ്പൊ നമ്മള് മറ്റുള്ളവരെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാം? അവരുടെ പാപം, അവരുടെ കർമ്മമൊക്കെ നമുക്ക് വരും. അപ്പൊ അവർക്ക് എന്താണ്? കുറഞ്ഞു കിട്ടും. നമ്മളെ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വേണ്ടത്? ആ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അങ്ങ് വിട്ടുകൊടുക്കുക. എന്നാൽ എന്തായി? നമ്മുടെ കുറെ പാപങ്ങള് പോയി കിട്ടും, അവർക്ക് ലഭിക്കും. അപ്പോ അങ്ങനെയാണ് പരദൂഷണം പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മള് പഠിച്ചു എന്താണ് ഭക്തന്മാർ എന്താണ് പറയാ ഭഗവാനെ കുറിച്ചല്ലേ. ആ എന്താണ് മച്ചിത്ത മത്കത പ്രാണ പൊതയെന്ത പരസ്പരം അല്ലെ. കാരണം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഭക്തന്മാരെ സന്തോഷിക്കുക. പിന്നെ സർവ്വജീവികളോടും കാരുണ്യം നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. എല്ലാ ജീവികളോടും നമ്മൾ കാരുണ്യം ദയ കാണിക്കണം. ലോഭമില്ലായ്മ, എന്താണ് അത്യാഗ്രഹങ്ങള് ഇല്ലാത്തത്. പിന്നെ മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ അല്ലെ. ക്ഷമയെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു പറയുന്ന ഒരു ഉൾക്കൊടിയോളം നമ്മൾ ക്ഷമിക്കണം അല്ലെ. ഒരു മരത്തെ പോലെ സഹിഷ്ണുത ഉണ്ടാവണം എന്നൊക്കെ ചൈതന്യ മഹാപ്രഭു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ധൈര്യം, ശൗചം അല്ലെ. ശുചിത്വം രണ്ടു തരത്തിലുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. എന്താണ് ആ ബാഹ്യമായിട്ട് നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ശുദ്ധിയാവുന്നു ശരീരം. പിന്നെയോ ആന്തരികമായിട്ട് എങ്ങനെയാണ്? ആ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതാണ് ഭഗവാന്റെ തിരുനാമം അല്ലെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായിട്ട് നമ്മുടെ ഉള്ളിലും ശുദ്ധിയാവും അല്ലെ. പിന്നെ അസൂയ രാഹിത്യം, മറ്റുള്ളവരോട് അസൂയ ഇല്ലാതിരിക്കുക. പിന്നെ ബഹുമതിക്കുള്ള വാഞ്ചയില്ലാതിരിക്കുക. ഇതെല്ലാമാണ് ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നു. അടുത്തത് എന്താണ്? ആസുരികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുന്നു. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ച വിജാതസ്യ പാർത്ഥ സംവാദമാസുരി. പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇതൊക്കെ അസുര ഗുണങ്ങളാണ് അല്ലെ. നമ്മളൊരു എന്താണ് ഭക്തന്മാരാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഈ ഗുണങ്ങളൊന്നും ഉണ്ടാവരുത് അല്ലെ. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഗർവ് പാടില്ല അല്ലെ. അഹങ്കാരം, അപ്പോ അഭിമാനം അല്ലെ, അത് ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം അല്ലെ. നമ്മള് ആചാര്യന്മാർ അതാണ് പറയുന്നത്. നമ്മൾ എന്താണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ ഭഗവാന്റെ സേവകനാന്നുള്ള, ഭഗവാന്റെ സേവകന്റെ സേവകൻ എന്നുള്ള അതാണ് ദാസാനുദാസൻ എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിലാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടതെന്ന് പറയും. നമ്മൾ അതില് അഹങ്കാരം കൊള്ളാനോ ക്രോധം ഉണ്ടാവാനോ അഭിമാനിക്കാനോ ഇതിനൊന്നും പാടില്ല. അപ്പൊ അതൊക്കെ എന്താണ്? ആസുരികമായിട്ടുള്ള ഗുണങ്ങളാണെന്ന് പറയും. ദേവി സംബന്ധി മോഷായ നിബന്ധായ സുരീമത മാശുജാ സംവദം ദൈവീ മപീജാദോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പോൾ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ എന്താണ്? നമുക്ക് മുക്തിക്ക് ഉപകരിക്കുന്ന മുക്തി സാധകങ്ങളാണെന്ന് പറഞ്ഞു. ആസുരിക ഗുണങ്ങളോ അത് ഇവിടെ തന്നെ ബന്ധനത്തിന് കാരണങ്ങളുമാണ്. അതുകൊണ്ട് അർജുനനോട് പറയുന്നു, അർജുനൻ ഭയപ്പെടാനില്ല. എന്തുകൊണ്ടാണ്? പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അർജുനൻ
എല്ലാ ദൈവികമായിട്ടുള്ള ഗുണങ്ങളോടുകൂടി തന്നെയാണ് പിറന്നിട്ടുള്ളത്. അതുകൊണ്ട് അർജുനനെ ഇത് ബാധിക്കുന്നില്ല. ദൗഭൂതാ സർഗോ ലോകോസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോ ഈ ലോകത്തിലുള്ള എല്ലാവരും എന്താണ്, ഇതിലേതെങ്കിലും ഒരു ഗുണത്തിൽ പെടും എന്ന് പറയുന്നു. ഒന്നിക്കൽ ആസുരിക ഗുണത്തില്, അല്ലെങ്കിൽ ദൈവിക ഗുണത്തിൽ, അല്ലെ, ഇതിലേതെങ്കിലും ഒന്നിൽ പെടും എന്ന് പറയുന്നു. അപ്പൊ ഇനി ഭഗവാൻ ആസുരികമായിട്ടുള്ള ആ ഗുണങ്ങളെ കുറിച്ച് കൂടുതൽ വിവരിച്ചു തരുന്നു. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുര ന ശൗചം നാഭിചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ഒരു അസുര സ്വഭാവിക്ക് എന്താണ് പറയുന്നത്? ആസുരിക ഗുണങ്ങളുള്ള ആൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാതെന്ന് അറിഞ്ഞുകൂടെന്ന് പറഞ്ഞു. അവർക്ക് എന്താണ്? വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇന്ന് കലിയുഗത്തില് കൂടുതലും കാണാൻ സാധിക്കുന്നത്, അല്ലെ. കലിയുഗത്തിൽ എല്ലായിടത്തും അക്രമങ്ങളും ഒക്കെയാണ്, അല്ലെ. അപ്പോ ഇപ്പോൾ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ബംഗ്ലാദേശിലൊക്കെ അനേകം ഡിവോട്ടീസിനെയൊക്കെ ആക്രമിക്കുകയുണ്ടായി. അവിടെ ഒരു ഇസ്കോണിന്റെ ക്ഷേത്രത്തിലുള്ള ഒരു ഭക്തനെയൊക്കെ വധിക്കുകയുണ്ടായി. അതൊക്കെ എന്താണ്? ആസുരികമായിട്ടുള്ള ഗുണങ്ങളാ. അവര് അങ്ങനെയുള്ള ആസുരിക ഗുണങ്ങളോട് കൂടിയിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്, ഭഗവാന്റെ ഭക്തന്മാരെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോ ഇവിടെ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടെന്ന് പറയുന്നു. ഇവിടെ കാണാം ഈ പിക്ചറിൽ എന്താണ്, ബാറിലും മദ്യമൊക്കെ കഴിക്കുന്നല്ലേ. അവർ വിചാരിക്കുന്നു ഇതാണ് യഥാർത്ഥമായിട്ടുള്ള സന്തോഷം എന്നല്ലേ. ഇതെന്താണ്? ഇത് ഒരു അല്പ നിമിഷത്തേക്കുള്ളതാണ്, അല്ലെ. അപ്പൊ എന്താണ് ഇത്? ഇതാണ് യഥാർത്ഥമായിട്ടുള്ള സന്തോഷം എന്ന് അവർ കരുതുന്നല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ്, ആ അല്പനേരത്തെ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവര് എന്താണ് ധാരാളം പൈസ ഒക്കെ ഉപയോഗിച്ചല്ലേ ഇങ്ങനെ മദ്യമൊക്കെ കഴിച്ച് പിന്നീട് എന്താ സംഭവിക്കുക? പിന്നീട് കുറെ കാലങ്ങൾ കഴിയുമ്പോൾ അസുഖങ്ങളൊക്കെ വരും, അല്ലെ. പിന്നെ അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നിട്ട് വിഷമിക്കുന്നത്, അല്ലെ. അപ്പൊ ഇതൊക്കെ തൽക്കാലത്തേക്ക് ഒരു സന്തോഷമാണെന്ന് വിചാരിക്കും, അല്ലെ. അപ്പൊ ഇതല്ല യഥാർത്ഥ സന്തോഷം, അല്ലെ. അതാണ് പ്രഭുപാദർ അമേരിക്കയിലൊക്കെ പോയിട്ട് അവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. പ്രഭുപാദർ അമേരിക്കയിൽ പോയപ്പോഴും ഇതുപോലുള്ള ബാറിൽ മദ്യപിക്കുന്നവരും അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു പ്രഭുപാദർ ആ ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ട് പോകുമ്പോൾ പ്രഭുപാദരുടെ പിന്നിൽ നിന്നിട്ട് ഡാൻസ് കളിച്ചിരുന്നത് ഇങ്ങനെ ബാറിലൊക്കെ മദ്യപിച്ചിരുന്നവരൊക്കെ ആയിരുന്നു. അവര് ആ മദ്യത്തിന്റെ ലഹരിയിൽ നൃത്തം ചെയ്തു. എന്നാലോ ഭഗവാന്റെ ആ കീർത്തനത്തിന് നൃത്തം ചെയ്യുക എന്നത് പറയുന്നത് അതെന്താണ്? അത് ഒരു ഭക്തിത സേവനം തന്നെയാണ്. അപ്പൊ അവർക്ക് അറിയാതെയാണെങ്കിലും അവർക്ക് അതിന്റെ സുഹൃതം ലഭിച്ചു, അജ്ഞാത സുഹൃതം ലഭിച്ചു. അവര് ആ ഭഗവാന്റെ തിരുനാമത്തിന് നൃത്തം ചെയ്യുകയുണ്ടായി. പിന്നീട് അവര് കൂടുതൽ പ്രഭുപാദരുമായിട്ട് അടുക്കുകയും അങ്ങനെ പ്രഭുപാദരുടെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് അവര് ഈ ദുശീലങ്ങളൊക്കെ വിടുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ അവര് മദ്യപിക്കുന്ന സ്വഭാവമൊക്കെ മാറ്റി, മയക്കുമരുന്ന് കഴിക്കുന്ന ആ സ്വഭാവമൊക്കെ മാറ്റി അങ്ങനെ നല്ല രീതിയിൽ സാത്വികരായിട്ട് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ കൂട്ടുകാരൊക്കെ കാണുന്നു. പ്രഭുപാദരുടെ കൂടെ സാധാരണ മദ്യപിച്ചിട്ട് നൃത്തം ചെയ്യുന്നവരൊക്കെ മദ്യപിക്കാതെ രാവിലെ തന്നെ പ്രഭുപാദരുടെ കൂടെ നൃത്തം ചെയ്തിട്ട് പോകുന്നു. അവരെ കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കുന്നു. അവരെ കൂട്ടുകാരൊക്കെ ബാറിൽ നിന്ന് മദ്യപിക്കുന്നു. എന്നാല് മറ്റവരോ മദ്യപിക്കാതെ തന്നെ പ്രഭുപാദരുടെ കൂടെ ചേർന്നിട്ട് നൃത്തം ചെയ്യുന്നു. അപ്പൊ അവർക്ക് അത്ഭുതമായി. എന്താണ്, നമ്മുടെ കൂട്ടുകാരൊന്നും ഇന്ന് ഈ ബാറിലേ വന്നിട്ടില്ല, അവർ മദ്യപിച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല, എന്നാൽ അവർക്ക് ഇവിടെ എന്താണ് നല്ല സന്തോഷം, ഞങ്ങളെക്കാളും കൂടുതൽ സന്തോഷം. എന്താണ് ഇതിന്റെ രഹസ്യം എന്ന് അറിയണമല്ലോ. അങ്ങനെ അവര് ആ കൂട്ടുകാരെടുത്ത് ചോദിക്കണ്ടായി. അപ്പൊ അവര് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഈ കഴിക്കുന്ന മദ്യം അത് ഞങ്ങളും കഴിച്ചിരുന്നു, എന്നാൽ അത് അല്പസമയത്തേക്ക് നമുക്ക് അത് സന്തോഷം തരുന്നുള്ളൂ. എന്നാൽ ഈ ഹരിനാമം ഇതെപ്പോഴും നമുക്ക് ആനന്ദം നൽകും എന്ന് പറയുകയുണ്ടായി. ആ പ്രഭുപാദർ തന്നെ അവിടെ എന്താണ് ഈ ഹരകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രചരണം നടത്തുമ്പോൾ നോട്ടീസ് അടിച്ചിറക്കിയുണ്ടായി. എന്താണ്, സ്റ്റേ ഹൈ ഫോർ എവർ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എന്താണ് ആ ആനന്ദത്തില് എപ്പോഴും നിൽക്കാൻ കഴിയും എന്ന രീതിയിൽ. മറ്റുള്ളവർക്ക് മദ്യവും മയക്കുമരുന്നൊക്കെ അടിച്ച അല്പസമയത്തേക്കുള്ള, അല്ലെ. അത് കഴിഞ്ഞാല് വീണ്ടും എന്താണ് ആ ദുഃഖങ്ങളാവും, ക്ഷീണമാവും, അല്ലെ. എന്നാൽ ഈ ഹരിനാമം അതെപ്പോഴും നമ്മളെ ആനന്ദത്തിൽ നിർത്തുമെന്ന് പറഞ്ഞിട്ട് പ്രഭുപാദർ നോട്ടീസൊക്കെ അടിച്ചിറക്കുകയുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ അനേകം പേരെ എന്താണ് അങ്ങനെയുള്ള കുത്തഴിഞ്ഞ് ജീവിതം നയിക്കുന്നവരെയൊക്കെ മാറ്റി അവരൊക്കെ കൃഷ്ണ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി ശ്രീല പ്രഭുപാദർ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട്. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിംമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ഇപ്പൊ നമ്മുടെ ചുറ്റിലും ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരെ കാണാൻ സാധിക്കും അല്ലെ. ഇങ്ങനത്തെ ഫിലോസഫി പറഞ്ഞു നടക്കുന്ന എന്താണ്, ഈ പ്രപഞ്ചം അസത്യമാണ്, ഇത് അടിസ്ഥാനരഹിതമാണ് അല്ലെ, ഇതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനില്ല എന്ന് പറയുന്നു അല്ലെ. അപ്പോ അങ്ങനത്തെ സിദ്ധാന്തം എന്താണ്, ഇത് ഭഗവാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് അല്ലെ, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് ആസുരികമായിട്ടുള്ള ഗുണമാണ് അല്ലെ. അപ്പൊ അതാണ് ഇന്നെന്താണ് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നത്. എന്താണ് നമ്മുടെ ഫിലോസഫി ഇതാണ്, പ്രപഞ്ചം അസത്യാണ്, എന്താണ് ഭഗവാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ എന്താണ് നമുക്ക് കാണാം അവസാനം അവരുടെയൊക്കെ ഗതി എന്താണെന്നല്ലേ. അവരൊക്കെ അവസാനം അങ്ങനെ ഭഗവാനെ നിന്ദിച്ചു കഴിഞ്ഞാല് അതിന്റെയൊക്കെ ഫലങ്ങൾ അനുഭവിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ അവസാനം അവരുടെയൊക്കെ എന്താണ് കാര്യങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ തന്നെ ഇപ്പോഴും ഇന്നൊക്കെ കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പോ എന്താണ് അതിന് കാരണമില്ല എന്ന് പറയുന്ന കാമമാണ് അതിനൊക്കെ കാരണമായിട്ട്, വേറെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്ന് അവർ പറയുന്നു. അപ്പൊ അവര് ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇല്ലാതാവുന്നോ? ഇല്ല അല്ലെ. അവരൊരു അജ്ഞത, അവർക്ക് കാണേണ്ട ആവശ്യമില്ല അല്ലെ. നമ്മള് രാവിലെ എഴുന്നേറ്റിട്ട് സൂര്യനെ നമ്മൾ നോക്കുന്നില്ല, നമ്മള് റൂമിൽ ഇരുട്ട് റൂമിൽ തന്നെ അടച്ചിരുന്നിട്ട് നമ്മൾ പറയുന്നു ഇന്ന് സൂര്യനില്ല അല്ലെ. സൂര്യൻ ഇല്ലാതാവുന്നുണ്ടോ? ഇല്ല അല്ലെ. നമ്മളെ അന്ധകാരത്തിലാണ് അല്ലെ. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മള് ആ ഡോറ് തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കും അല്ലെ. അതുപോലെയാണ്, അജ്ഞതയിലാണുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നു ഇല്ല, ഇനി ഭഗവാൻ ഇല്ല, ഇവിടെ ദൈവമില്ല എന്ന് പറയുന്നു. ഇവിടെ കാണാം എന്താണ് എല്ലാം നശിപ്പിക്കുന്നത് അല്ലെ, അതില് സന്തോഷിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാരാണ് ആസുരിക സ്വഭാവികൾ. മറ്റുള്ളവരുടെ എന്താണ് സ്വത്തും മറ്റുള്ള എല്ലാം എന്താണ് അപഹരിക്കുകയും മറ്റു നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അതില് സന്തോഷിക്കുന്നവർ. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാമാത്മനു അല്പബുദ്ധയാ പ്രഭവന്ത്യുഗ്രകർമ്മണഃ ക്ഷയായ ജഗദോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഇങ്ങനെയുള്ളവര് എന്താണ് അല്പബുദ്ധികളാണ് അല്ലെ. അവരെന്താണ് അവരുടെ സന്തോഷത്തിനായിട്ട് അവരിങ്ങനെ എന്താണ് ഇങ്ങനെയുള്ള മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. അങ്ങനെന്താണ് ഈ ലോകത്തിന് തന്നെ നാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു എന്ന് പറയുന്നു. നമുക്ക് കാണാം അല്ലെ, ടെററിസ്റ്റുകളൊക്കെ അവരൊക്കെ എല്ലാം നശിപ്പിക്കുന്നു, എല്ലാറ്റിനെയും എന്താണ് ബോംബിട്ടിട്ടും മറ്റും നശിപ്പിച്ച് കളയുന്ന അല്ലെ. അനേകം നിരപരാധികളായവരൊക്കെ വധിക്കുന്നു, അവരുടെയൊക്കെ സ്വത്തൊക്കെ തട്ടിയെടുക്കുന്ന അല്ലെ. അങ്ങനെ ഓരോരോ രാജ്യങ്ങളിലും നമ്മൾ കാണുന്ന അല്ലെ, ഇതൊക്കെ എന്താണ് ആസുരികമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഹരേ കൃഷ്ണ. സൂര്യമാതാജി ഇപ്പം ചെയ്തോ? ചാറ്റിൽ ഷെയർ ചെയ്തിട്ടുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂര്യമാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ലിങ്ക് ഇട്ടിട്ട് പ്രഭുജി. ഓക്കെ, ഇപ്പൊ ചെയ്തോളൂ. 9:30 ഡെമോ കാണിക്കണോ നമ്മള്, അല്ല ലിങ്ക് മാത്രം ഇട്ടാ മതിയോ? കാണിച്ചു കൊടുക്കാം, അവർക്ക് ചെയ്യാൻ എളുപ്പല്ലേ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ചാറ്റിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ടാണ് നമ്മള് ലെവൽ 2 രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പൊ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. സ്ക്രീന് കാണുന്നുണ്ടല്ലോ അല്ലെ പ്രഭുജി? കാണാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നവർക്ക് ഇപ്പൊ തന്നെ മൊബൈലിൽ നിന്ന് ചെയ്യാം.
മൊബൈലിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ആ മൊബൈലിൽ ഉണ്ടായിരിക്കണം. അതാണ് മെയിൻ ആയിട്ട് വേണ്ട കാര്യം. നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ആ മൊബൈലിൽ ലിങ്ക്ഡ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് രജിസ്ട്രേഷൻ കഴിഞ്ഞ ഉടനെ നമ്മുടെ ലെവൽ 2ന്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് ആണ് നമ്മൾക്ക് വരിക. അപ്പൊ ഈ പേജ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൽ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. ഇപ്പൊ നമ്മളിവിടെ നമ്മുടെ പേര്, ഫോൺ നമ്പർ, ഇപ്പൊ ചെയ്യാം, അല്ലാത്തവര് പിന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഇടും. പ്രഭുജി മൊബൈൽ നമ്പർ ആഡ് ചെയ്യാം. ഇപ്പൊ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇപ്പൊ ചെയ്തോളൂ. സമയം തരും, കുറച്ച് സമയം. അപ്പൊ ചെയ്യാൻ വേണ്ടിട്ട് കുറച്ച് സമയം തരും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പം തന്നെ ചെയ്യാം. അപ്പൊ ഫസ്റ്റ് പേര്, നിങ്ങളുടെ ഫുൾ നെയിം, അതായത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ലെവലിൽ എന്താണോ പേര് കൊടുത്തിട്ടുള്ളത് അതേ പേര് തന്നെ ആഡ് ചെയ്യണം. പിന്നെ ഫോൺ നമ്പർ, നമ്മുടെ കൺട്രി കോഡ് എന്താണോ കൺട്രി കോഡ്, ചിലര് UAE-യിലായിരിക്കും, അവിടുത്തെ കൺട്രി കോഡ് ഇട്ടിട്ട് അതിനനുസരിച്ച് നമ്മുടെ ഫോൺ നമ്പർ ഇടുക. പിന്നെ മെയിൽ ID, നമ്മുടെ മെയിൽ ID ഇപ്പൊ നമ്മൾ ലെവൽ 1-ന് എന്താണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ അഡ്രസ്സ്, ഫുൾ അഡ്രസ്സ് നമുക്ക് ആ അഡ്രസ് എന്നുള്ള കോളത്തിൽ കൊടുക്കാം. പിന്നെ സിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സിറ്റി എന്താണോ ആ സിറ്റിയുടെ പേര് എഴുതാം. പിന്നെ ഉള്ളത് കൺട്രി ആണ്. കൺട്രി ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട് നമുക്ക്, അപ്പൊ അത് മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ലാസ്റ്റ് കോളത്തിൽ നമ്മുടെ പിൻകോഡ് എൻ്റർ ചെയ്യാം. നിങ്ങളുടെ പിൻകോഡ് നിങ്ങൾക്ക് അവിടെ എൻ്റർ ചെയ്യാം. അതിനുശേഷം വരുന്നത് നമ്മുടെ ക്ലാസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ താഴോട്ട് വരുന്ന സമയത്ത് ഇവിടെ മൈ ക്ലാസ് പ്രിഫറൻസസിന്റെ താഴെ നമ്മുടെ സബ്ജക്ട്സ്, ഇവിടെ താഴെ കുറച്ച് ലാംഗ്വേജസ് കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഗുജറാത്തി, ഹിന്ദി. അപ്പൊ നമുക്ക് ഓരോന്നിന്റെയും സമയമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇംഗ്ലീഷിന്, അഡൽട്ടിന് അങ്ങനെയുള്ള സമയം പോലെ നമ്മുടെ മലയാളം നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അഡൽട്ടിന്റെ സമയം എങ്ങനെയാ വെച്ചാൽ സാറ്റർഡേ സൺഡേ 12 PM ആണ്. അതാണ് നമ്മുടെ ലെവൽ 2 ക്ലാസിന്റെ ടൈമിങ്സ്. സാറ്റർഡേയും സൺഡേയും 12 മണിക്ക്, ശനിയും ഞായറും 12 മണിക്ക്. അപ്പൊ നമ്മൾ അതിനുശേഷം നമ്മുടെ ക്ലാസ് പ്രിഫറൻസ് ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അഡൽട്ട്, ഇപ്പൊ യൂത്ത് ബാച്ചിലുള്ള നിങ്ങളുടെ വേറെ ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ യൂത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പൊ നമ്മൾ അഡൽട്ട് ക്ലിക്ക് ചെയ്യാം. അഡൽട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലാംഗ്വേജസിന്റെ ചോയ്സസ് വരും ഇവിടെ. ആ ചോയ്സസിൽ നമ്മുടെ മലയാളം നോക്കിയിട്ട് മലയാളം ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സമയം 12 PM, ഒരു സമയമേ ഉള്ളൂ നമുക്ക്, മലയാളത്തിന് ഒരു സമയമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് 12 PM ക്ലിക്ക് ചെയ്യാം. പിന്നെ ആർ യു ജോയിനിങ് ദിസ് കോഴ്സ് ഫോർ ദ ഫസ്റ്റ് ടൈം, അപ്പൊ ആദ്യമായിട്ടാണോ ജോയിൻ ചെയ്യുന്നത്? ഇപ്പൊ സെക്കൻഡ് ലെവൽ കോഴ്സിന് ആദ്യമായിട്ടാണല്ലോ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് യെസ് എന്ന് കൊടുക്കാം. യെസ് എന്ന് കൊടുത്തിട്ട് പിന്നെ താഴെ വരുന്നത് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ആണ്. നമ്മൾ ഈ ലെവൽ 2 കോഴ്സിന് ജോയിൻ ചെയ്യേണ്ട സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ട നിബന്ധനകൾ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ പ്രഭുജി എപ്പോഴും പറയാറുണ്ട് നമ്മുടെ അടുത്ത്, നമ്മൾ ഒരു റൗണ്ട് എങ്കിലും ജപമാല ചൊല്ലണം എന്നുള്ളത്. അപ്പൊ 108 തവണ നമ്മൾ ഒരു റൗണ്ട് ജപമാല ചൊല്ലണം എന്നുള്ളതാണ് ആദ്യത്തെ നിബന്ധന. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ക്ലാസ് 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞായറാഴ്ച അല്ലെ പ്രഭുജി, ഞായറാഴ്ച അല്ലേ ശ്രദ്ധാവൻ സെറിമണി? ഞായറാഴ്ച നമുക്ക് ശ്രദ്ധാവൻ സെറിമണി വരും. അപ്പൊ ആ ശ്രദ്ധാവൻ സെറിമണിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണം. അത് പിന്നെ അങ്ങനെ അറ്റൻഡൻസ് കറക്റ്റ് ആയിരിക്കണം എന്നുള്ള 3-4 നിബന്ധന കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കോളം ടിക്ക് ചെയ്യണം. ഈ കോളം ടിക്ക് ചെയ്തതിന് ശേഷം അടുത്തത് നമുക്ക് വരുന്നത് വീണ്ടും ചില റൂൾസ് ആണ്. നമ്മൾ ഈ സെക്കൻഡ് ലെവൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ചില റൂൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു 18 റൂള് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വായിച്ചതിന് ശേഷം, അല്ലെങ്കിൽ വായിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ആ വായിച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും ഈ കോളം കൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പൊ ഈ 2 കോളം നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. പിന്നെ അതിനുശേഷം ക്ലാസ് ഡീറ്റെയിൽസ്, നമ്മുടെ സബ്ജക്ട്, നമ്മൾ ഏത് ലാംഗ്വേജ് ആണോ പ്രിഫർ ചെയ്യുന്നത്, ഏത് ടൈം ആണോ പ്രിഫർ ചെയ്യുന്നത്, നമ്മുടെ ഏജ് ഗ്രൂപ്പ് എന്താണ്, ആ ഡീറ്റെയിൽസ് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ 2 കോളം ടിക്ക് ചെയ്യണം. ഒന്ന് ഇവിടെ ഐ റെഡ് ഓൾ ദ കണ്ടീഷൻസ് എന്നുള്ള കോളവും ശേഷം ഐ അക്സെപ്റ്റ് ആൾ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഈ 2 കോളം ടിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്കൊരു ക്യാപ്ച കോഡ് വെരിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ ആ ക്യാപ്ച, ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച നമ്മൾ ഇവിടെ എൻ്റർ ചെയ്തിടണം.
എൻ്റർ ചെയ്തിടണം. അപ്പൊ അത് എൻ്റർ ചെയ്ത് നമ്മൾ ജോയിൻ ദ കോഴ്സ് നൗ എന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു പുതിയ പേജ് ഓപ്പൺ ആവും. വാട്സപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആവും. ആ ക്യാപ്ച കോഡ് തെറ്റായി വരുവാണെങ്കിൽ വീണ്ടും വീണ്ടും എൻ്റർ ചെയ്യണം. അതൊരു വലിയ പ്രശ്നമല്ല. 2-3 പ്രാവശ്യം എൻ്റർ ചെയ്യുന്ന സമയത്ത് അത് ശരിയായിക്കോളും. ചിലപ്പോൾ ഈ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്റർ ഒക്കെ മാറുന്നതിന്റെ കുഴപ്പമായിരിക്കും. അതിനുശേഷം ഇപ്പൊ പ്ലീസ് ജോയിൻ അവർ വാട്സപ്പ് ഗ്രൂപ്പ്, അപ്പൊ അങ്ങനെ ഒരു മെസ്സേജ് അവിടെ വരും ചെയ്യും. കൂടെ തന്നെ നമുക്ക് പുതിയൊരു പേജ് ഓപ്പൺ ചെയ്യും. ഈ ജോയിൻ ചാറ്റ് നമ്മുടെ വാട്സപ്പിന്റെ മലയാളം ലെവൽ 2ന്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇതിപ്പോ ഞാൻ ലാപ്പിലായത് ഇപ്പൊ ജോയിൻ ചാറ്റ് കൊടുത്താലും ഞാൻ ജോയിൻ ആവില്ല. പക്ഷെ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾ ഈ ജോയിൻ ചാറ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് ആ ഗ്രൂപ്പിലോട്ട് ആഡ് ആയി പോകും. അങ്ങനെയാണ് നമ്മളപ്പോ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ചാറ്റിൽ അഞ്ജലി കൃഷ്ണ അയച്ചിട്ടുണ്ട്, ആഡ് ആയിട്ടുണ്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ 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 പ്രഭുജി. അപ്പൊ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഈ ലിങ്ക് തന്നെ നമുക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പിലും അയക്കാം. അപ്പൊ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും മാതാജി പറഞ്ഞ പോലെ ചെയ്യാം. അഥവാ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാതാജിക്ക് മെസ്സേജ് അയച്ചാൽ മതി, മാതാജി സഹായിക്കും. എന്നാലേ ക്ലാസ് ഞാൻ ആരംഭിക്കുന്നത്. ചെയ്യുന്നവരൊക്കെ ചെയ്തോളൂ, അല്ലാത്തവരൊക്കെ ഇനി ഈ ക്ലാസ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ ചെയ്ത് അയച്ചോളൂ. ഹരേ കൃഷ്ണ. നമ്മള് 10ാമത്തെ ശ്ലോകം എടുക്കേണ്ടത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനോ മാനാമദാന്യതഃ മോഹാത് ഗൃഹീത സ്വാദ്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചീവൃത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരും. ആസുര സ്വഭാവികൾ എന്താ പറയുന്നത്? എന്നും വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്തു വരുന്നത് അല്ലെ. നല്ല കാര്യങ്ങളൊന്നും അവരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. അവർക്ക് നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഇവിടെ പറഞ്ഞല്ലേ. കാമം, ദമ്പം, ദുരഭിമാനം അല്ലെ, ഇതിലൊക്കെ വ്യാമോഹിതരായിട്ട് അവര് എപ്പോഴും അവർക്ക് എന്താണ് ക്ഷണികമായിട്ടുള്ള ആ ഫലത്തിൽ അതിനു വേണ്ടിയിട്ടാണ് അവര്, അതിന് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് അതിനൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മഹാരാജ് ദശപ്രജാപതിയെ കുറിച്ച് പറയുന്നു. ദശപ്രജാപതി ആ കഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലെ. ദശന്റെ പുത്രിയാണ് ആ സതീദേവി അല്ലെ. ഒരിക്കല് ദശൻ എന്താണ് ആ യാഗം നടത്തുകയുണ്ടായി അല്ലെ. വലിയൊരു യാഗം സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിലെല്ലാ ദേവിദേവന്മാരെയും എല്ലാരെയും ക്ഷണിക്കുകയുണ്ടായി അല്ലെ. അല്ല, ശിവനെയും സതീദേവിയെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. ദശന്റെ പുത്രിയാണ് സതീദേവി അല്ലെ. അപ്പോ ആ ശിവൻ എന്താണ് ദശൻ ഒരിക്കലെ അവിടെ പോയപ്പോൾ, കൈലാസത്തിൽ പോയപ്പോൾ ദശനെ ശിവൻ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആ ദശനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ശിവനെ എന്താണ് ആ ദശൻ ഒരു സാധാരണ തന്റെ മകളുടെ ഭർത്താവ് എന്ന നിലയിലാണ് എന്താണ് കരുതിയിട്ടുള്ളത് അല്ലെ. അപ്പൊ അതല്ല അല്ലെ, ശിവനെ എന്താണ് എല്ലാ ദേവന്മാരുടെയും അധിപനാണ് അല്ലെ. ആ ഭഗവാന്റെ പ്രിയ ഭക്തനാണ് അല്ലെ. ഈ ഭൗതിക ലോകത്തിന്റെ ഒക്കെ അധിപനാണ് ശിവദേവൻ അല്ലെ. അപ്പൊ അങ്ങനെ ഉള്ള ആളെ എന്താണ് ഇദ്ദേഹം ഒരു സാധാരണ ആ ഒരു ബന്ധത്തിന്റെ നിലയിലാണ് അദ്ദേഹം കണ്ടത് അല്ലെ. അതുകൊണ്ട് തന്നെ ആ ശിവൻ തന്നെ അത്ര ബഹുമാനിച്ചില്ല, അതുകൊണ്ട് ക്ഷണിക്കാതിരുന്നു അല്ലെ. എന്നിട്ട് എന്താണ് ആ സതീദേവി എന്താണ് സ്വന്തം പിതാവ് നടത്തുന്ന ആ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും അങ്ങനെ അവിടെ നിന്ന് എന്താണ് വരികയും ചെയ്യുകയുണ്ടായി. എന്നാൽ ആ ദശന്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് ആ സതീദേവിയെ അപമാനിക്കുകയുണ്ടായി. ദശൻ അങ്ങനെ ആ സതീദേവിയെ അപമാനിക്കുകയും അതില് എന്താണ് മനംനൊന്ത് സ്വയം അവിടെ നിന്ന് അവിടെ സ്വന്തം തീ തന്നെ ഉണ്ടാക്കിയിട്ട് അതില് എന്താണ് ചാമ്പലാവുകയും ചെയ്തു. അപ്പൊ അതിന് ശിവനും എന്താണ് തന്റെ ഭൂതഗണങ്ങളും ഒക്കെ ഇതറിഞ്ഞിട്ട് അവിടേക്ക് വരികയുണ്ടായി. അങ്ങനെ അവരൊക്കെ ആ യാഗമൊക്കെ അലങ്കോലമാക്കി ദശന്റെ എന്താണ് ശിവന്റെ ഭൂതഗണങ്ങളൊക്കെ വന്ന് അതൊക്കെ നശിപ്പിച്ച് എല്ലാം ഇതാക്കി. അതിനുശേഷം ആ
തലയറുക്കുകയുണ്ടായി. അപ്പോൾ ആ യാഗം പൂർത്തീകരിച്ചില്ലെങ്കിൽ എന്താണ് അത് മറ്റുള്ള എന്താണ് അശുഭങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് യാഗം പൂർത്തീകരിക്കാനായിട്ട് ഒരു ആടിന്റെ തല ആ ദക്ഷനെ വെച്ച് നൽകുകയുണ്ടായി ശിവൻ. അപ്പൊ അങ്ങനെ ആ യാഗം പൂർത്തിയാക്കുകയുണ്ടായി. ആ ദക്ഷിണ എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ ആ പ്രശസ്തി എല്ലാവരിലും എത്തിക്കാൻ അല്ലെ, താനൊരു വലിയ എന്താണ് മഹാരാജാവാണ്, അതൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ വലിയ യാഗങ്ങൾ നടത്തുന്നു. അങ്ങനെ എന്താണ് ബഹുമാനത്തിന് വേണ്ടി എല്ലാവരുടെയും ആ പ്രശംസ പിടിച്ചു പറ്റാൻ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായത്. 11-12 ശ്ലോകങ്ങളിൽ പറയുന്നു, ഇന്ദ്രിയ സന്തർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വേലിക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഈ എന്താണ് അസുര സ്വഭാവികൾ അല്ലെ, അവർ ഏത് തരത്തിലായാലും ധനം സമ്പാദിക്കുന്നു. അപ്പൊ അവര് എന്താണ് മറ്റുള്ളവരെ കൊന്നിട്ടായാലോ എങ്ങനെയായിട്ടായാലോ അല്ലെ, എന്ത് തന്നെ ആയാലും അവർക്ക് ആ ധനം നേടണം, അത്രയേ ഉള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കുന്നില്ല അല്ലെ. ഇതൊക്കെ എന്താണ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. അതാണ് അത് ശരിയായിട്ടുള്ള കാര്യമെന്നാണ് അവര് വിചാരിക്കുന്നത്. ഈ ജന്മത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം നമ്മളൊക്കെ ഇന്ദ്രിയ സംതൃപ്തിയാണെന്ന് അവര് കരുതുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവരിങ്ങനെ പെരുമാറുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ് ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ടും വരും. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം കംസനെ അല്ലെ, കംസൻ എന്താണ് ആ ജീവിതകാലത്തിലെ മുഴുവൻ എന്താണ് എപ്പോഴും കൃഷ്ണൻ എന്നെ കൊല്ലാൻ വരുമോ, കൃഷ്ണൻ എന്നെ കൊല്ലാൻ വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞിരുന്നത് അല്ലെ. അപ്പോ അതിനു വേണ്ടിയിട്ട് അത്രയും അനേകം ശിശുക്കളെയൊക്കെ എന്താണ് അസുരന്മാരെയൊക്കെ അയച്ച് എല്ലാവരെയും വധിക്കാനൊക്കെ അയക്കിണ്ടായി അല്ലെ, പൂതനെ അയച്ച് നമ്മൾ ഒക്കെ പഠിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ കംസൻ അനേകം ആൾക്കാരെ അയച്ചിട്ടുണ്ടായിരുന്നു ആ കൃഷ്ണനെ വധിക്കാനായിട്ട്. അപ്പൊ എപ്പോഴും ഭയപ്പെട്ടിട്ടാണ് കഴിഞ്ഞിരുന്നത് അല്ലെ. ഈ കംസൻ എങ്ങനെയാണ് രാജാവായിട്ടുള്ളത്? തന്റെ പിതാവായിരിക്കുന്ന ഉഗ്രസേന മഹാരാജാവിനെ പിടിച്ച് തുറങ്കലിലിട്ടിട്ട് ആ ജയിലിലിട്ടിട്ടാണ് കംസൻ രാജാവായിട്ടുള്ളത്. അപ്പൊ പണ്ട് അങ്ങനെയാണ് അസുര സ്വഭാവികള് അങ്ങനെയാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്തെങ്കിലും പിതാവിന്റെ ധനമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മള് പിതാവ് നമുക്ക് തന്നാലാണ് നമ്മൾ അനുഭവിക്കുക അല്ലെ. എന്നാലും അസുരന്മാരെന്താ ചെയ്യാ, പിതാവിനെ പിടിച്ച് ജയിലിലിട്ടിട്ട് ആ രാജാവ് ആയിട്ട് മാറുകയുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയാണ് കംസൻ ഉണ്ടായിരുന്നത്. നമുക്കറിയാം അല്ലെ, വസുദേവരും ദേവകിയുടെ വിവാഹമൊക്കെ നടത്തി കൊടുത്തല്ലേ. ദേവകി കംസന്റെ സഹോദരിയാ. വളരെ സന്തോഷത്തോടെ യാത്രയാക്കുമ്പോൾ ആ അശരീരി കേട്ടപ്പോൾ എന്താണ് ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്ന് അത് കേട്ടപ്പോൾ കംസന്റെ യഥാർത്ഥ അസുരിക സ്വഭാവം പുറത്തെടുക്കുകയുണ്ടായി അല്ലെ. അങ്ങനെ ദേവകിയെ മുടിക്കത്തിൽ പിടിച്ചിട്ട് വധിക്കാൻ ഒരുങ്ങുകയുണ്ടായി അല്ലെ. തൽക്കാലം വസുദേവർ അതിൽ നിന്നും ദേവകിയെ രക്ഷിച്ചു അല്ലെ. എന്താണ് എല്ലാ പുത്രന്മാരെയും നിന്റെ മുന്നിൽ എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് അവിടുന്ന് വിട്ടു അല്ലെ. എങ്കിലും അവിടെ കാരാഗൃഹത്തിലൊക്കെ അടക്കുകയുണ്ടായി. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ മോഹിതരാവുന്നു. അപ്പൊ അസുര സ്വഭാവികള് അവരുടെ ചിന്തയെക്കുറിച്ചാണ് ഭഗവാനോട് പറഞ്ഞത് അല്ലെ. അവരിങ്ങനെയൊക്കെയാണ് കരുതുന്നത്. ഇതൊക്കെ ഇവിടെ ഉള്ളതൊക്കെ തൻ്റെതാണെന്ന് കരുതുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു എന്നാൽ അല്ലെ, എല്ലാറ്റിന്റെയും ആസ്വാദകൻ ആരാണ്? സംസാർ ലോക മഹേശ്വര അല്ലെ. എല്ലാറ്റിന്റെയും ഭക്താവ് പരമ ആസ്വാദകൻ അത് ഭഗവാനാണ് അല്ലെ. അല്ല അവര് വിചാരിക്കുന്നു ഇതിന്റെ ഒക്കെ ആസ്വാദകര് ഞങ്ങളാണ്. അപ്പൊ അങ്ങനെ ധനം സമ്പാദിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ. അവര് കണക്കൂട്ടുന്നു ഇതൊക്കെ നമ്മളിതാണെന്ന് അല്ലെ. ഒരു ഉദാഹരണം പറയുന്നു അതിന്. എന്താണ്, നമുക്കൊരു സ്വത്ത് ഉണ്ട് അല്ലെ, നമുക്കൊരു ഭൂമി ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു വസ്തു ഉണ്ട്. അപ്പൊ അത് നമ്മൾ പറയുന്നത് നമ്മളിതാണെന്നല്ലേ. അപ്പൊ അത് എന്താണ്, ഇന്നലെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, നമ്മൾ ജനിക്കുന്നതിന് മുന്നേ ആ ഭൂമി അവിടെ ഉണ്ട്, ഇന്ന് അവിടെ ഉണ്ട്. ഇനി നാളെ നമ്മൾ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ ഭൂമി അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട് അല്ലെ. അതിന്റെ എന്താണ്, ഇന്നലെ അത് വേറെ ആരുടെ ആയിരുന്നു അല്ലെ, ഇന്ന് നമ്മളെ കയ്യിലുണ്ട്. ഇനിയിപ്പോ നാളെ അത് നമ്മുടെ മക്കൾക്കോ അല്ലെ മറ്റുള്ളവർക്കോ ആർക്കെങ്കിലും ആയിട്ട് അത് ലഭിക്കും അല്ലെ.
അപ്പൊ അത് നമ്മളതാണോ? നമ്മളതാണെങ്കിൽ എന്താണ്, നമ്മൾ വരുമ്പോൾ അത് കൊണ്ടുവരണം അല്ലെ, നമ്മൾ തിരിച്ചു പോകുമ്പോൾ അത് കൊണ്ടുപോകണം അല്ലെ. അല്ല, നമ്മൾ വരുന്നതിന്റെ മുന്നേ ഇവിടെയുണ്ട്, നമ്മൾ പോയി കഴിഞ്ഞാലും ഇവിടെ ഉണ്ട് അല്ലെ. അപ്പൊ അത് നമ്മുടേതാണോ? യഥാർത്ഥത്തിലല്ല അല്ലെ, എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. അപ്പോ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ, എല്ലാം ഭഗവാന്റേതാണ്. നമ്മള് അത് ഭഗവാൻ അത്രയും നമ്മളോട് കാരുണ്യം കാണിക്കുന്നത്, നമ്മുടെ അഭ്യുതകാംക്ഷ, അതുകൊണ്ട് നമ്മൾ അതൊക്കെ അനുഭവിക്കുന്നു ഇവിടെ അല്ലെ. തൽക്കാലത്തേക്ക് നമ്മൾ അതൊക്കെ അനുഭവിക്കുന്നു, എന്നാൽ എല്ലാം ഭഗവാന്റേതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ പഠിച്ചോലെ എന്ത് ചെയ്യുന്നുണ്ടോ, എന്ത് യാഗങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് ദാനം ചെയ്യുന്നുണ്ടോ, എന്ത് തപശ്ശരികൾ ചെയ്യുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുണ്ടോ, എന്ത് ഭക്ഷിക്കുന്നുണ്ടോ, എല്ലാം എനിക്കായി സമർപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ്, ഭഗവാന്റേതാണ് എല്ലാം അല്ലെ. അസുര സ്വഭാവികൾ വിചാരിക്കുന്നു എല്ലാം എന്റേത് എന്ന് അല്ലെ. അങ്ങനെ ആൾക്ക് ശത്രുക്കളെയൊക്കെ കൊല്ലുന്നു, ധനം സമ്പാദിക്കുന്നു. അപ്പൊ അങ്ങനെ എന്താണ്, ഞാനാണ് എല്ലാറ്റിലും സമ്പന്നൻ, ഞാനാണ് ശക്തിമാൻ എന്നൊക്കെ അവര് കരുതുന്നു അല്ലെ. അങ്ങനെ അജ്ഞാനത്തിലെ അവര് മോഹിതരാകുന്നു. ഇവിടെ കാണാം അല്ലെ, എന്താണ്, ആ കൗരവരൊക്കെ ആ ദ്രൗപദി ദേവിയെ വസ്ത്രാക്ഷേപം ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പൊ അവിടെയുള്ള എല്ലാവരും എന്താണ്, അതൊക്കെ ഒരു വാക്ക് പോലും ഇണ്ടാതെ എല്ലാവരും അവിടെ നിൽക്കുകയുണ്ടായി അല്ലെ, ഈ അധർമ്മം പ്രവർത്തിച്ചിട്ട് അല്ലെ. അപ്പോഴ് എന്താണ്, അവരെ നമുക്കറിയാം അല്ലെ, കള്ളച്ചൂത് കളിച്ചിട്ട് അതിലൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അല്ലെ. അപ്പോ അവസാനം എന്താണ്, ആ ദ്രൗപദി ദേവി അല്ലെ എന്താണ്, ഭഗവാനെ വിളിച്ചു അല്ലെ, ഭഗവാന്റെ തിരുനാമം വിളിച്ചു അല്ലെ. 2 കൈകളും ഉയർത്തിയിട്ട് കാണുന്നില്ലേ ഇവിടെ, 2 കൈകളും ഉയർത്തിയിട്ട് ഭഗവാനെ വിളിച്ചപ്പോൾ ഭഗവാൻ സാരിയുടെ രൂപത്തിൽ വരികയുണ്ടായി അല്ലെ. എന്താണ്, നമ്മൾ പഠിച്ചു, ഭഗവാൻ ഓരോ രൂപത്തിലും അവതരിക്കുന്നു അല്ലെ. ഇവിടെ ദ്രൗപദിയുടെ മുന്നിൽ ഏത് രൂപത്തിലാണ് അവതരിച്ചിട്ടുള്ളത്? സാരിയുടെ രൂപത്തിൽ അല്ലെ. അപ്പൊ ഭഗവാന്റെ തിരുനാമമാണ് ജപിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ നാമം വിളിച്ചപ്പോൾ ഭഗവാൻ അവിടെ വരികയുണ്ടായി അല്ലെ. നമ്മളും ആത്മാർത്ഥമായിട്ട് നമ്മൾ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ ഭഗവാനും നമ്മുടെ ആപത്ഘട്ടങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കും. അപ്പൊ ഈ സാരിയായിട്ട് വന്നതിന്റെ പിന്നിലും പറയുന്നു, ഭഗവാൻ ഒരിക്കലും എന്താണ്, ആ ഒരു വാളെടുത്തിട്ട് ഇങ്ങനെ അതിന്റെ മൂർച്ച നോക്കുന്ന സമയത്ത് വിരലില് ചെറിയ മുറിവുണ്ടായി. അപ്പോൾ അവിടെയുള്ളവരൊക്കെ വൈദ്യരെ വിളിക്കാനും മറ്റുമൊക്കെ അങ്ങും പോവുകയുണ്ടായി. എന്നാൽ ആ ദ്രൗപദി വില കൂടിയ പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം മുറിച്ചിട്ട് അത് ഭഗവാന്റെ വിരലില് കെട്ടിക്കൊടുക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ ആ ചെറിയൊരു കാര്യം ചെയ്തിട്ടുള്ളൂ അല്ലെ, ചെറിയൊരു തുണി, ഒരു തുണ്ട് തുണി, അത് ഭഗവാന്റെ വിരലിൽ കെട്ടി. ഭഗവാൻ പറഞ്ഞു, ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആ ഒരു ആപത്ഘട്ടം വന്നപ്പോഴെന്താണ്, ഭഗവാൻ ആ വസ്ത്രത്തിന്റെ രൂപത്തിൽ തന്നെ, സാരിയുടെ രൂപത്തിൽ ആ ദ്രൗപദിയെ സഹായിച്ചു. അതാണ് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന ചെറിയ പ്രവൃത്തി പോലും, അതൊക്കെ ഭക്തി സേവനത്തിൽ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങൾ രക്ഷിക്കുന്നു പറയുന്നത്. ഇന്നലെ നമ്മൾ പഠിച്ചു, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയം. നമ്മളെ വലിയ ആപത്തുകളിൽ നിന്നും നമ്മൾ ചെയ്യുന്ന ഈ ഭക്തി സേവനങ്ങളൊക്കെ നമ്മളെ സഹായിക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇവിടെ ശിശുപാലന്റെ അല്ലെ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു ശിശുപാലനെ കുറിച്ചിട്ട്. ശിശുപാലൻ എപ്പോഴും ഭഗവാനോട് അസൂയുള്ള ആളായിരുന്നു, എപ്പോഴും ഭഗവാനോട് അസൂയ പുലർത്തിയിരുന്നു, എപ്പോഴും ഭഗവാനെ കുറ്റം പറയുകയും തെറി പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ശിശുപാലൻ ജനിച്ചിട്ടുള്ളത് 4 കൈകളോട് കൂടിയിട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് ജ്യോത്സ്യരടുത്ത് പോയപ്പോൾ പറഞ്ഞു, ആരാണോ ഈ ശിശുപാലനെ വധിക്കുന്നത് അവരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ഈ 2 കൈകളും അപ്രത്യക്ഷമാവും. അങ്ങനെ ഒരിക്കലും കൃഷ്ണനെ കണ്ടുമുട്ടുകയും അവിടെ ആ ശിശുപാലന്റെ 2 കൈകൾ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പോൾ ആ ശിശുപാലന്റെ അമ്മക്ക് മനസ്സിലായി, കൃഷ്ണനാണ് ഈ ശിശുപാലനെ വധിക്കുക എന്ന്. അങ്ങനെ കൃഷ്ണനോട് പറയുന്നുണ്ട്, എന്റെ മകനെ ഒരിക്കലും വധിക്കരുതെന്ന് പറയുന്നു. കൃഷ്ണൻ ഒരു ഉപാധി വെച്ചു, എന്താണ്, എന്റെ ഭക്തന്മാരെ എപ്പോഴാണോ അപമാനിക്കുന്നത്, ദ്രോഹിക്കുന്നത്, പിന്നെയോ എന്നെ 100 പ്രാവശ്യം വേണമെങ്കിലും ഇവൻ പറഞ്ഞോട്ടെ, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഞാൻ ഇവനെ വധിക്കുമെന്ന് പറയും. ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു. അങ്ങനെ ഒരിക്കലും എന്താണ്, ആ രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്ത് അവിടെ എന്താണ്, ഭഗവാനെ അതിന്റെ പരമാധികാരിയാക്കി സ്വീകരിച്ചിരുത്തിയിട്ട് പൂജകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടെ വന്നിട്ട് യുധിഷ്ഠിര മഹാരാജാവിനെയും പാണ്ഡവരെയും ഒക്കെ
തെറിവിളിക്കുകയുണ്ടായി. അവരോടൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. പിന്നെ ഭഗവാന്റെ നേരെയായി. ഭഗവാനെയും പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് 100 പരിധിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താ ചെയ്ത് ഭഗവാൻ ആ സുദർശനം അയച്ചിട്ട് ആ ശിശുപാലനെ വധിക്കുകയുണ്ടായി. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരമായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ അസുര സ്വഭാവികള് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള, ശാസ്ത്രങ്ങളിൽ പറഞ്ഞ രീതിയിലുള്ള യജ്ഞങ്ങളും തപസ്സുകളും ഒന്നല്ല ചെയ്യുന്നത്. അവരെന്തിനാണ്? മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള വഴിയാണ് അവർ നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എന്താണ് ആ വേദങ്ങളിൽ പറയാത്ത രീതിയിലുള്ള ആ തപശ്ചര്യകളൊക്കെ ഏർപ്പെടുന്നു. ഇവിടെ കാണാം എന്താണ് ആ ഭസ്മാസുരൻ ശിവനെ പ്രത്യക്ഷപ്പെടുത്താനായിട്ട് കഠിന തപസ് അനുഷ്ഠിച്ചാല് പ്രത്യക്ഷമാവാതപ്പോഴെന്താ ചെയ്തത്? എന്താണ് കത്തിയെടുത്തിട്ട് തന്റെ സ്വന്തം ശിരസ് തന്നെ അറുത്തിട്ട് അഗ്നിയിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പോഴാണ് ശിവനാടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി അല്ലെ. ശിവനോട് എന്താ വരം ചോദിച്ചത്? ഞാൻ ആരെ സ്പർശിക്കുന്നുണ്ടോ, ആരുടെ ശിരസിൽ കൈവെക്കുന്നുണ്ടോ അവർ ഭസ്മമായി പോണെന്ന് അല്ലെ. അപ്പൊ എന്നിട്ട് ആ വരം ലഭിച്ചല്ലേ, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്താണ് അത് ടെസ്റ്റ് ചെയ്യാൻ ആരെയാ തെരഞ്ഞെടുത്തത്? ആ വരം കൊടുത്ത ശിവനെ തന്നെ തെരഞ്ഞെടുക്കുകയുണ്ടായി അല്ലെ. ഞാൻ ആദ്യം ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശിവന്റെ പിന്നാലെ തന്നെ ഓടുകയുണ്ടായി അല്ലെ. അപ്പൊ അതാണ് അസുര സ്വഭാവികൾ. അവർക്ക് എന്തെങ്കിലും വരങ്ങൾ കൊടുത്താൽ തന്നെ അത് ആരാണ് തന്നിട്ടുള്ളതെന്ന് അവരെ പോലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അസുരന്മാർ നിത്യഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യത്വ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അസുരന്മാരെ നിത്യഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധയിൽ ഇവയിൽ സംഭ്രാന്തരായിട്ട് എന്താണ് തങ്ങളുടെ അന്യരുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യത്വ പുരുഷനോട് ഈർഷ്യാലുക്കളായി ശരിയായ ധർമ്മത്തെ പഴിക്കുന്നവരല്ലേ. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ടല്ലേ. അപ്പൊ ആ മറ്റുള്ളവരോട് ദ്രോഹം ചെയ്യുമ്പോ എന്താണ് ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാനോട് തന്നെയാണ് ദ്രോഹം ചെയ്യുന്നത് അല്ലെ. അപ്പോ ഇവിടെ എന്താണ് ഈ പിക്ചറിൽ കാണിക്കുന്നത് എന്താണ് പാലാഴി മദനം നടന്നിട്ട് എന്താണ് അമൃത് ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ആ അമൃത് പങ്കിടുന്നതിനെ കുറിച്ച് തർക്കമുണ്ടാവുകയും അങ്ങനെ എന്താണ് മോഹിനി അവതാരം എടുക്കുകയും ചെയ്തല്ലേ. മോഹിനി മൂർത്തി എന്നിട്ട് എന്താണ് ദേവന്മാർക്ക് ആദ്യം അമൃത് നൽകുകയുണ്ടായി അല്ലെ. അപ്പോഴവിടെ ദേവന്മാരുടെ കൂട്ടത്തിൽ ഒരു അസുരനും പോയി നിൽക്കുകയുണ്ടായി. സിംഹകേയൻ എന്ന അസുരൻ ദേവന്മാരുടെ കൂട്ടത്തിൽ പോയിരിക്കുകയുണ്ടായി. ദേവന്മാരുടെ വേഷം ധരിച്ചിട്ട് അവിടെ പോയിരിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ എല്ലാവരും ദേവന്മാർക്കൊക്കെ അമൃത് കൊടുക്കുന്ന അവസരത്തില് അസുരനും അമൃത് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അസുരൻ അത് കുടിക്കാൻ തുടങ്ങിയ ഉടനെ സൂര്യചന്ദ്രന്മാര് പറയുകയുണ്ടായി, ഇത് എന്താണ് മോഹിനിമൂർത്തി, ഇത് അസുരനാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോഴത്തേക്ക് അസുരൻ എന്താണ് അമൃത് കുടിക്കാൻ തുടങ്ങിയിരുന്നു. ഉടനെ സുദർശനം അയച്ചിട്ട് അസുരന്റെ ശിരസ് ഛേദിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ അമൃത് കുടിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശരീരം വേറെ, ഉടല് വേറെയും ശിരസിന്റെ ഭാഗം വേറെയായിട്ട് മാറുകയുണ്ടായി. അപ്പൊ അതാണ് നമ്മൾ എന്താണ് രാഹു കേതു എന്ന് പറയുന്നത് എന്ന് പറയും. ജ്യോതിഷന്മാരൊക്കെ വെക്കുന്നുണ്ടാവും. രാഹു എന്ന് പറഞ്ഞിട്ടും കേതു എന്ന് പറഞ്ഞിട്ടും വെക്കുന്നത് എന്താണ് ഇതാണ് 2 ഭാഗങ്ങളായി. അപ്പോ അതാണ് രാഹു കേതു എന്ന് പറയുന്നത് എന്ന് പറയും. അപ്പൊ അസുരൻ അമൃത് കുടിച്ചല്ലേ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എന്താണ് അങ്ങനെ ശിരസ് വേർപെട്ടിട്ടും അദ്ദേഹത്തിന് മരണം ഉണ്ടായില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ രക്തം ഇവിടെ വീഴുകയുണ്ടായി. അപ്പോ ആ രക്തത്തിൽ നിന്നാണ് എന്താണ് രക്തത്തിൽ നമ്മൾ പഠിക്കുന്ന അല്ലെ എന്താണ് റെഡ് സെൽസ് ഉണ്ട്, വൈറ്റ് സെൽസ് ഉണ്ട് എന്നൊക്കെ നമ്മൾ സയൻസിൽ പഠിക്കുന്ന അല്ലെ. ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ അതൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അതുപോലെ തന്നെ അസുരന്റെ രക്തം അത് വീണിട്ടാണ് എന്താണ് ചുവന്നുള്ളി വെളുത്തുള്ളി ഉണ്ടായതെന്ന് പറയുന്നത്. അപ്പൊ അത് അസുരന്റെ ആസുരിക ഗുണമായിട്ടുള്ളതാണ്, തമോ ഗുണത്തിലുള്ളത്. അതുകൊണ്ടാണ് പൂജ ആവശ്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കാത്തത്. അത് അമൃത് കുടിച്ചത് കൊണ്ട് തന്നെ എന്താണ് ഔഷധ മൂല്യമുണ്ട്. അതുകൊണ്ട് ആയുർവേദ ഔഷധങ്ങളിലൊക്കെ അത് ഉപയോഗിക്കുന്നു. എന്നാല് നമ്മൾ പൂജ ആവശ്യത്തിനൊന്നും ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഭഗവാന് നിവേദ്യങ്ങളിലൊന്നും ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ടാണ്? അത് തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയുന്നു. താനേഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമ ക്ഷിപാമ്യജസ്രമാശുഭ
നാസുരീഷേവ യോനിഷു, ഈ ശാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഈ അസുര സ്വഭാവികളെ കൊണ്ട് എന്താ പറയുന്നത്, വീണ്ടും വീണ്ടും അസുര ജന്മങ്ങളെ എടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാന്റെ ലീലയുമായിട്ട് ഭഗവാന് ഒരിക്കലേ ബ്രഹ്മാവിന്റെ പുത്രന്മാരുമായിട്ടുള്ള 4 കുമാരന്മാർ ഒരിക്കലേ വൈകുണ്ഠത്തിൽ പോവുകയുണ്ടായി, അവിടെ ഭഗവാനെ കാണാനായിട്ട്. അതുവരെ അവര് പരമാത്മ രൂപത്തിലായിരുന്നു ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലായി ഭഗവാൻ വ്യക്തിരൂപത്തിലുണ്ട്. അങ്ങനെ വൈകുണ്ഠത്തില് ഭഗവാനെ കാണാനായിട്ട്, നാരായണനെ കാണാനായിട്ട് വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ അവിടെ വൈകുണ്ഠത്തിന്റെ ദ്വാരപാലകന്മാരായിട്ട് ജയ, വിജയ എന്ന് പറഞ്ഞിട്ട് 2 ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവര് സെക്യൂരിറ്റി ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവരാ കുമാരന്മാരെ തടയുകയുണ്ടായി. കുമാരന്മാർ പരമജ്ഞാനികളാ, ബ്രഹ്മാവിന്റെ പുത്രന്മാരാ. അതൊരിക്കലും ബ്രഹ്മാവ് അവരോട് സൃഷ്ടികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയുണ്ടായി. എന്നാൽ അവര് ഈ ഭൗതികമായിട്ടുള്ള ഒന്നിനോടും അറ്റാച്ച് ഇല്ലാതെ നമ്മള് അതിനൊന്നും തയ്യാറല്ല എന്ന് പറയുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് ആ ബ്രഹ്മാവ് അവരെ ശപിക്കുന്നുണ്ട്. നിങ്ങളൊരു എന്താണ് കുട്ടികളുടെ രൂപത്തിൽ, ശിശുക്കളുടെ രൂപത്തിൽ തന്നെ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് എപ്പോഴും അവർക്ക് എത്ര പ്രായമായാലും അവര് കുട്ടികളുടെ രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ജയവിജയന്മാർ വിചാരിച്ചു, ഈ കുട്ടികളാ ഭഗവാനെ കാണാനായിട്ട്, ഈ കുട്ടികളാ ഇവരെന്തിനാ പോണ് അല്ലെ? അപ്പൊ അവരെ അവിടെ തടഞ്ഞു നിർത്തുകയുണ്ടായി. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താണ്, നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോ തടഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് ഏറ്റവും വലിയ ദ്രോഹമാണ് അല്ലെ. അതാണ് ഭക്തപ്രഹ്ലാദനെയൊക്കെ ഭക്തി ചെയ്യുന്നതിൽ തടഞ്ഞു പിതാവ് അല്ലെ. എന്താണ് ഉണ്ടായത്? സർവനാശമുണ്ടായി അല്ലെ. ആ ഹിരണ്യകശിപുവിനെ ഇല്ലാതാക്കി നരസിംഹ ഭഗവാൻ തന്നെ അവതരിച്ചിട്ടല്ലേ. അതാണ് ഭക്തിയിലുള്ള തടസ്സങ്ങൾ നീക്കാനാണ് ആ നരസിംഹ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ നരസിംഹ ഭഗവാൻ എന്നിട്ട് ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതുപോലെ എന്താണ്, ഈ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത് ആ വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെ. അതിന്റെ ഫലമായിട്ട് ആ 4 കുമാരന്മാർ ശപിക്കുകയുണ്ടായി. അപ്പോ അത് അവരെ എന്താണ് അസുരന്മാരായി മാറാൻ വേണ്ടിയിട്ട് ശപിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട്, ഈ വളമൊക്കെ കേട്ടിട്ട് അവിടെ ഭഗവാനും എത്തുകയുണ്ടായി. അപ്പൊ അങ്ങനെ 2 കാര്യങ്ങൾ അവരോട് പറയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, ഒന്നിക്കല് 100 ജന്മങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടേക്ക് തിരിച്ചു വരാം. പിന്നെയോ അല്ലെങ്കിൽ 3 ജന്മങ്ങൾ അസുരന്മാരായിട്ട് ജനിച്ചിട്ട് എൻ്റെ കൈകൊണ്ട് തന്നെ വധിക്കപ്പെടും. അങ്ങനെ നിങ്ങൾക്കും ഇവിടേക്ക് തിരിച്ചു വരാം. ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ജയവിജയന്മാർക്ക് ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ അത്രയും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് 3 ജന്മങ്ങൾ അസുരന്മാരായിട്ട് ജനിച്ചാൽ മതി എന്ന് പറയുകയുണ്ടായി. എന്താണ്, 3 ജന്മങ്ങൾ കൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും അല്ലെ. 100 ജന്മങ്ങൾ ലഭിച്ചിട്ട് എന്താ വേണ്ടേ? അത്രയും കാലം ഭഗവാനെ പിരിഞ്ഞിരിക്കണം അല്ലെ. അതിന് അവർക്ക് സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെ തിരഞ്ഞെടുക്കും. ഇതിന്റെ പിന്നിലും ഒരു കാര്യമുണ്ട്. ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ കളിക്കും അല്ലെ. എന്താണ്, പലതരത്തിലുള്ള കളികളൊക്കെ കളിക്കും അല്ലെ. അപ്പൊ 2 സൈഡായിട്ടൊക്കെ കളിക്കണ്ടെങ്കിൽ അവരവരുടെ കൂട്ടുകാരൊക്കെ വിളിക്കും അല്ലെ. ഭഗവാൻ ഇവിടെ ശത്രുവായിട്ട് വരണ്ടെങ്കിലും, ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യണ്ടെങ്കിലും എന്താണ്, അതിനൊരു സാധാരണ ആള് പോലെ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ വൈകുണ്ഠത്ത് നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടില്ല. ഭഗവാൻ ഒരു ശത്രു ആവണ്ടെങ്കിലും അതിനൊരു യോഗ്യത വേണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്താണ് വൈകുണ്ഠത്തിൽ നിന്നും ഈ ജയവിജയന്മാരെ ഇവിടെ കൊണ്ടുവന്നത്. അതിന്റെ പിന്നില്, ഈ ഒരു ലീലയുടെ പിന്നിൽ അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഭഗവാൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്താണ് നമുക്കറിയാം, ഈ അങ്ങനെ കുമാരന്മാരിൽ നിന്ന് ശാപം ലഭിക്കും. അങ്ങനെ കുമാരന്മാർക്ക് ഭഗവാൻ ദർശനം നൽകുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താണ്, പിന്നീട് അവര് ഈ സത്യത്തില് എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹിരണ്യകശിപും ഹിരണ്യാക്ഷനുമായിട്ട് മാറുകയുണ്ടായി ജയവിജയന്മാർ. പിന്നീട് എന്താണ് ത്രേതായുഗത്തില് കുംഭകർണൻ രാവണനുമായിട്ടും വരികയുണ്ടായി. പിന്നീട് ദ്വാപരയുഗത്തില് എന്താണ് ശിശുപാലനും ദണ്ഡഭക്തനുമായിട്ടും അവര് വരികയുണ്ടായി. അപ്പോ അങ്ങനെ 3 ജന്മങ്ങള് അവര് ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെടുകയുണ്ടായി. അപ്പൊ അങ്ങനെ പിന്നീട് എന്താണ്, ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടാലും അവർക്ക് എന്താണ് സായുജ്യമുക്തി ലഭിക്കുന്നത്. സായുജ്യമുക്തി ഭഗവാനിൽ ലയിക്കുന്നത് അത് എന്താണ് ഒരു ശരിയായ രീതിയിലുള്ള മുക്തിയല്ല എന്ന് പറയും. അപ്പൊ അതെന്താണ്, അത് നമ്മുടെ ആത്മീയമായിട്ട് അസ്തിത്വം ഇല്ലാതാവുന്ന രീതിയിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നു, അവർ തന്നെയാണ് വീണ്ടും ഈ കലിയുഗത്തില് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ, എന്താണ് ജഗായി മതായി ആയിട്ട്
കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായി വന്നപ്പോൾ അവർ ജഗൈമതായി ആയിട്ടും വരികയുണ്ടായി. അപ്പൊ അങ്ങനെ എന്താണ് അവര് തിരിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് ഭക്തന്മാരായി തിരിച്ച് ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ഇവിടെ പറയുന്നു അങ്ങനെ എന്താണ് ആസുരന്മാരൊക്കെ വീണ്ടും വീണ്ടും എന്താണ് ആ ആസുരിക യോനിയിൽ തന്നെ ജന്മമെടുക്കുന്നു, വീണ്ടും ജനിപ്പിക്കുന്നു എന്ന് ഭഗവാനോട് പറയുന്നു. ഇവര് യഥാർത്ഥത്തിൽ ജയവിജയന്മാര് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാ, വൈകുണ്ഠത്തിലെ കാവൽക്കാരാ. എന്നാൽ അവര് ചെറിയൊരു അപരാധം ചെയ്തു അല്ലെ. എന്താണ് ആ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിരിക്കുന്ന അവരെ ഭഗവാന്റെ ദർശനത്തിന് വിട്ടില്ല അല്ലെ. അതൊരു അപരാധം തന്നെയാണ് അല്ലെ. അതിന്റെ ഫലമായിട്ട് ചെറിയൊരു ശിക്ഷ ചെയ്തു. എന്നാൽ അതിന്റെ പിന്നില് ഭഗവാന് വേറൊരു ഉദ്ദേശമുണ്ട്. ഭഗവാന് ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഈ ജയവിജയന്മാരൊക്കെ നമ്മുടെ മായാപ്പൂരില് TOVP വലിയൊരു ക്ഷേത്രം വരുന്നുണ്ട്. അവിടെ ജയവിജയന്മാരെയൊക്കെ അവിടെ കാവൽക്കാരായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ അത്രയും വലിയ എന്താണ് അവരുടെ രൂപമൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ആസുരിം യോനിമാപന്നാമുണ്ടാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യതമാം ഗതി. ഹേ കുന്തിപുത്ര, ആസുര ജീവിഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലത്തിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോ അസുര സ്വഭാവികള് എന്താണ് ഇതിൽ ഒന്നും ഇതാവുന്നില്ലെങ്കിൽ നമ്മൾ നേരത്തെ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്ന ശുദ്ധഭക്തന്മാരുമായിട്ട് അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് അവർ മാറുകയാണെങ്കിൽ അവർക്ക് എത്താൻ പറ്റും അല്ലെ. നേരത്തെ പറഞ്ഞ രീതിയിലാണ് ഭഗവാനില്ല, ഈ പ്രപഞ്ചം അസത്യമാണ് അല്ലെ, ഇതിനൊരു നാഥനില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നവരല്ലേ. അവരൊരിക്കലും ഈ ഭഗവാന്റെ അടുക്ക് എത്തുന്നില്ല അല്ലെ. അവരെ അനേകം ജന്മങ്ങൾ എടുക്കുന്നു. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് സാധിച്ചു കൊടുക്കുന്നു അല്ലെ. മൃഗങ്ങൾക്ക് ഭഗവാനെ ഓർക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ. മൃഗങ്ങൾക്ക് അമ്പലത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഭഗവത്ഗീത പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഭാഗവതം പഠിക്കേണ്ട ഒന്നും വേണ്ട അല്ലെ. നാമം ജപിക്കണം ഒന്നും വേണ്ട. ഫ്രീ ആയിട്ട് ആ ഇന്ദ്രിയ സംതൃപ്തി ചെയ്തിട്ട് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇത് ചെയ്തിട്ട് ജീവിച്ചു പോകാൻ പറ്റും അല്ലെ. അപ്പൊ അവർക്ക് അങ്ങനെയുള്ള ജന്മങ്ങൾ കൊടുക്കുന്നു. മൃഗങ്ങളുടേതായിട്ട് വീണ്ടും താഴ്ന്ന ദിനത്തിൽ ഓരോരോ ജന്മങ്ങൾ എടുക്കും, വീണ്ടും പാപങ്ങൾ ചെയ്യും. അങ്ങനെ താഴ്ന്ന തരത്തിലുള്ള ജന്മങ്ങള് അവർക്ക് ലഭിക്കുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ടായല്ലേ, പൂന്താനം പറയുന്നുണ്ടല്ലേ, കൃപ കൂടാതെ നൃപഞ്ചത്ത് കൃമിയായി പിറക്കുന്നു പറഞ്ഞല്ലേ. രാജാവ് അവര് എല്ലാവരെയും പ്രജകളെയൊക്കെ ദ്രോഹിക്കുകയാണെങ്കിൽ എന്താവുക, പിന്നെ ഒരു കൃമിയായിട്ട് ജനിക്കുന്നു പറയും അല്ലെ. അപ്പൊ അങ്ങനെ എന്തെന്ത് ചെയ്യുന്നുണ്ടോ, ആ പാപങ്ങൾ ചെയ്യുന്നുണ്ടോ, അതിനൊക്കെ അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിക്കും. അത് നമുക്ക് കാണാം. ഇന്ന് അനേകം ആൾക്കാരൊക്കെ അല്ലെ, പൊളിറ്റീഷ്യന്മാരും മറ്റേതൊക്കെ ഭഗവാന്റെ സ്വത്തൊക്കെ അപഹരിക്കുന്നതാ. അപ്പൊ അവര് ഇന്ന് വിചാരിക്കുന്നു ഇന്ന് നല്ല ആളായിട്ട് ജീവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സ്വത്തൊക്കെ അപഹരിച്ചിട്ട് അപ്പൊ അവര് ഇനി എന്താണ് പറയുന്നത്? ഭഗവാൻ പറയുന്നു, ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധത്തിൽ ഉദ്ധവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ പറയുന്നു, ഭഗവാന്റെ ആ സ്വത്ത്, ഭഗവാന്റെ ആ സമ്പത്ത് അപഹരിക്കുകയാണെങ്കിൽ അവര് ലക്ഷക്കണക്കിന് ജന്മങ്ങൾ മലത്തിലെ പുഴുവായിട്ട് മാറുമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ സ്വത്തൊക്കെ അപഹരിച്ചിട്ട് ഇന്ന് അവര് നല്ല ആൾക്കാരായിട്ട് നടക്കും അല്ലെ. എന്നാൽ ഇനി അവർ എത്രയോ ജന്മങ്ങള്, ലക്ഷക്കണക്കിന് ജന്മങ്ങള് മലത്തിലെ പുഴുവായിട്ട് കഴിയേണ്ടി വരുമെന്ന് ഭഗവാൻ പറയുന്നു ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭ തസ്മാതേതത്രയം ത്യജേത് തസ്മാതേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴി തെളിക്കും. ഇപ്പൊ നരകത്തിന് 3 കവാടങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഒന്ന് കാമം, ക്രോധം, ലോഭം അല്ലെ. ലോഭം എന്താണ്? നമുക്ക് അത്യാഗ്രഹം, എന്താണ് ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. അതെന്താണ്? അത് ആത്മാവിന്റെ അധപ്പതനത്തിന് വഴി തെളിക്കും. ഏതേർ വിമുക്ത കൗന്ദേയ തമാദ്വാരേ സ്ത്രീഭിർനര ആചര്യാത്യാത്മനാശ്രേയ തതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും അല്ലെ. അപ്പൊ നേരത്തെ പറഞ്ഞിട്ടുള്ള
എന്താണ് കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് മുക്തരായിട്ട് എന്താണ് ആത്മസാക്ഷാത്കാരത്തിന് ഒതുങ്ങുന്ന കർമ്മങ്ങൾ ചെയ്തിട്ട് ഒരു ഭഗവത്ധാമിൽ എത്തിച്ചേരും അല്ലെ, പരമപദത്തിൽ എത്തുന്നു പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ഉള്ളിലൊക്കെ ഈ ആസുരിക ഗുണങ്ങളൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട് അല്ലെ. അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അല്ലെ. നമ്മൾ പറഞ്ഞു നേരത്തെ, ആ പുറമെ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ശുദ്ധിയാവുന്ന അല്ലെ. അപ്പൊ ഉള്ളിൽ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കാമക്രോധങ്ങളിൽ നിന്ന് നമ്മൾ എത്ര വിട്ടു നിൽക്കുന്നുണ്ടോ, ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് പരിശുദ്ധരായി തീരാൻ പറ്റും. നമുക്ക് അത്രത്തോളം സാത്വികരാകാൻ പറ്റും. ഭക്തി സേവനത്തിൽ ഉയരാൻ പറ്റും, ഭക്തിയിൽ ഉയരാൻ സാധിക്കും. എന്താണ് നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള, വൈദിക സാഹിത്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള നിയമനിബന്ധനകളൊക്കെ നമുക്ക് അനുസരിക്കാനും കഴിയും. അങ്ങനെ നമുക്ക് അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാമെന്ന് പറയുന്നു. ഇങ്ങനെ ഉയർന്നിട്ട് നമ്മൾ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ എന്ന് പറയുന്നു. അപ്പൊ നമ്മള് ഒക്കെ ഇപ്പം കൃഷ്ണാബോധത്തിൽ എത്തിച്ചേർന്നു അല്ലെ. എന്താണ് ഭഗവാനെ കുറിച്ചുള്ള ആ അറിവ് നമ്മൾ നേടിയല്ലേ. ഭഗവാൻ കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലേ. അപ്പോ കൃഷ്ണാബോധത്തിന്റെ ആ ശാസ്ത്രം എന്താണ് നമ്മൾ പഠിച്ചല്ലേ. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ആസ്വാദകൻ, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്താവ് അല്ലെ. കൃഷ്ണനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷി, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മൾ അത് പ്രകാരം ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്നു ആ ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താണ് ഇപ്പൊ കൃഷ്ണാബോധത്തിൽ തന്നെയാണ് ഉള്ളത് അല്ലെ. നമ്മള് അപ്പൊ എന്താണ് വേണ്ടത്? നമ്മൾ ഇത് നിലനിർത്തിക്കൊണ്ടു പോകണം അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത് സെക്കൻഡ് ലെവൽ ക്ലാസ്സുകളൊക്കെ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാലോ പിന്നീട് തേർഡ് ലെവലിലായിട്ടുണ്ട്, അതിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് പഠിക്കാം. പിന്നെ ഫോർത്ത് ലെവലായിട്ട് ഭക്തിശാസ്ത്രി ഉണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെയും ഒഫീഷ്യലായിട്ട് ക്ലാസ് എടുക്കാം. അത് എന്താണ് ആ ഒരു ഭക്തിശാസ്ത്രിന്റെ സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾക്ക് പ്രീച്ചിങ്ങിനുള്ള ഒരു സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതൊക്കെ എന്താണ് എല്ലാം കോഴ്സൊക്കെ ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ പങ്കെടുക്കുക. ഇപ്പൊ 18 ദിവസം കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് എന്താണ് സെക്കൻഡ് ലെവലിലേക്ക് ചേരുക എല്ലാവരും. അപ്പൊ അങ്ങനെ നമുക്ക് ആ ഭക്തിയിൽ ക്രമേണ ഉയർന്നിട്ട് ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് നമുക്കും എത്തിച്ചേരാൻ സാധിക്കും അല്ലെ. എത്രയോ നമ്മൾ പഠിച്ചു അല്ലെ. ബഹുനാം ജന്മനാമന്തനാനവാൻമ പ്രവർത്തന്റെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നമുക്ക് അറിയുന്നത് തന്നെ അല്ലെ. നമ്മളിപ്പോൾ മനസ്സിലാക്കി അല്ലെ. അപ്പൊ നമ്മൾ എന്താ ഇനി വേണ്ടത്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് ആ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും അല്ലെ. അപ്പൊ പ്രഭുപാദർ പറയുന്നു, ഇത് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം ഇസ്കോൺ എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റ് ആണ്, ഒരു ഷിപ്പാണ്. അപ്പൊ അതിൽ നമ്മൾ എടുത്ത് എന്താണ് അതിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അവിടേക്ക് എത്തും. നമ്മൾ അവിടെ നിന്ന് ചാടി ഇറങ്ങാതിരുന്നാൽ മതി എന്ന് പറയും. ഇപ്പൊ നമ്മളൊരു ഫ്ലൈറ്റിനെ എന്താണ് എവിടെയെങ്കിലും പോകുന്നെന്ന് വിചാരിക്കുക. ഇപ്പം ദുബൈയിലേക്ക് പോകുന്നു നമ്മൾ അല്ലെ. അപ്പൊ അതിന് എന്താണ് നമുക്ക് വിസ അല്ലെ, പാസ്പോർട്ട്, ടിക്കറ്റ്, എന്താണ് എല്ലാം ക്ലിയർ സർട്ടിഫിക്കറ്റ് അല്ലെ. ഇപ്പൊ എന്താ കൊറോണ ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, അതൊക്കെ വേണം അല്ലെ. അപ്പൊ ഈ ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ എന്താ വേണ്ടു? നമുക്കൊരു ടിക്കറ്റ് വേണം അല്ലെ. എന്താണത്? നമ്മുടെ ജപമാല അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം നമ്മൾ നിത്യം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പം നമുക്ക് അതിലുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. നമ്മൾ ആ ഫ്ലൈറ്റിൽ കയറിയിട്ട് നമ്മൾ ചോദിക്കോ അവിടെ പോയിട്ട് ഇത് ദുബൈയിൽ എത്തില്ലേ എന്ന് ചോദിക്കുക? അവരുടെ അടുത്ത് ഇല്ല അല്ലെ. നമ്മൾ ആ പൈലറ്റിനെ വിശ്വസിക്കുന്നു, നമ്മൾ ദുബൈയിൽ എത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളും കൃഷ്ണാബോധത്തിൽ നമ്മൾ വിശ്വാസത്തോടെ നിൽക്കണം. തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരും. നമ്മുടെ ആചാര്യന്മാരൊക്കെ കാണിച്ചു തന്നിട്ടുള്ള വഴിയാണ്
അല്ലെ. ഇത് നമ്മള് ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിക്കുന്നതല്ല അല്ലെ, അവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള വഴിയാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ പിന്തുടരണം, അവരുടെ ആ എന്താണ് ഉപദേശങ്ങൾ നമ്മൾ പിന്തുടരണം അല്ലെ. നമ്മള് പ്രഭാതർ പറയുന്നു, കൃഷ്ണാബോധത്തിൽ നിങ്ങൾ നിൽക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് പകുതിക്ക് ഇറങ്ങി പോവാതിരുന്നാൽ മതി അല്ലെ. നമ്മള് എന്താണ് നമ്മളൊക്കെ ഭാഗ്യവാന്മാരാ. എന്താണ് ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ ബൈ ഭക്തിലെത്താപ്പിച്ച്. നമ്മള് അനേകം ബ്രഹ്മാണ്ഡങ്ങളിൽ അനേകം ജന്മങ്ങളെടുത്ത് കറങ്ങി തിരിച്ച് അവസാനം ലഭിച്ചിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. അപ്പൊ അതിൽ തന്നെ ആ മനുഷ്യജന്മത്തിൽ തന്നെ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഭക്തി ലഭിക്കുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ. നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാ. അപ്പൊ എന്താണ് ഈ ഭക്തിത സേവനങ്ങൾ തുടരണം, ഇതൊരിക്കലും നിർത്തരുത് അല്ലെ. നമ്മുടെ ഈ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അല്പസമയം ഭഗവാന്റെ സേവനത്തിൽ, നമുക്ക് 24 മണിക്കൂറുണ്ടല്ലേ, അതിൽ അല്പസമയം മാത്രം ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തിത സേവനങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ മാറ്റി വെക്കുക അല്ലെ. പറഞ്ഞു ഇനി കാർത്തിക മാസം അല്ലെ, നാളെ മുതൽ കാർത്തിക ആരംഭിക്കുന്നപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് ആ ഭഗവാന്റെ ആ ഫോട്ടോനെ നമ്മൾ ആരതി ഒഴിയുക, കാർത്തിക ദീപം കാണിക്കുക. അപ്പോ എന്താണ് ദാമോദരാഷ്ടകം അത് ചൊല്ലുക. അപ്പൊ അങ്ങനെ നമ്മൾ എന്താണ് ഭക്തിയിൽ ഈ മാസം കാർത്തിക മാസം നമുക്ക് ഭക്തിയിൽ കൂടുതൽ ഉയരാൻ സാധിക്കും. അപ്പൊ അത് ഭഗവാന്റെ കാരുണ്യം കൂടുതൽ ലഭിക്കുന്നതാ. ഭഗവാൻ എന്താണ് യശോദാമക്ക് നിന്നു കൊടുത്തല്ലേ, ആ പിടിച്ച് കെട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുപോലെ നമുക്കും ഭഗവാൻ എന്താണ്, നമുക്ക് ലഭിക്കും ഭഗവാന്. ഈ കാർത്തിക മാസം നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാനെ ലഭിക്കും. ഈ മാസം അത് അത്രയും പ്രത്യേകതയുള്ളതാണ്. ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരത ന സിദ്ധിമമാപ്നോതി ന സുഖം ന പരാംഗതി. ശാസ്ത്രവീതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാത്ത തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ നമ്മള് ശാസ്ത്രങ്ങളിൽ പറഞ്ഞ രീതിയിൽ പ്രവർത്തിക്കണം, ജീവിക്കണം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് പരിപൂർണതയും പരമലക്ഷ്യപ്രാപ്തിയും ഒക്കെ നേടാൻ കഴിയും. അല്ലെങ്കിലോ ഇതൊന്നും നേടാൻ പറ്റില്ല എന്ന് പറയുന്നു. പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. നമ്മൾ ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിൽ അതിനെതിരായിട്ട്, നമ്മൾ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിന് എതിരായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അത് എന്താണ്, നമുക്ക് ഇതൊന്നും ലഭിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ശ്രീമദ് ഭാഗവത്തില് ആ പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്ത് കലിപുരുഷൻ എന്താണ് അദ്ദേഹത്തിന് താമസിക്കാനായിട്ട് 4 സ്ഥലങ്ങൾ ചോദിക്കുകയുണ്ടായി. കലി വസിക്കുന്ന 4 സ്ഥലങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ചൂതാട്ടം നടക്കുന്നെടുക്കാം, ഒന്ന് മൃഗങ്ങളെ വധിക്കുന്നെടുക്കാം, പിന്നെ എന്താണ് ലഹരി പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നെടുക്കാം, പിന്നെയോ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്നത്. അപ്പൊ ഈ സ്ഥലങ്ങളിൽ പോയിട്ട് കലിപുരുഷനോട് നിന്നോളാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അവിടെ പോയി വസിച്ചോളൂ എന്ന് പറയുകയുണ്ടായി. എന്നാ പരീക്ഷത്തിന്റെ കാലത്ത് അത്രയും അധർമ്മങ്ങളൊന്നും നടന്നിരുന്നില്ല. അപ്പൊ ആ കലിപുരുഷനെ എന്താണ് താമസിക്കാനായിട്ട് ഇടമുണ്ടായിരുന്നില്ല, വസിക്കാനായിട്ട് സ്ഥലമുണ്ടായിരുന്നില്ല. ഇവിടേക്കാണ് പറഞ്ഞുള്ളത്, ഒന്ന് മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നിടത്ത്, പിന്നെ ചൂതാട്ടം നടക്കുന്നത്, പിന്നെ ലഹരി വസ്തുക്കൾ കഴിക്കുന്നിടത്ത്, പിന്നെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇവിടെ പോയിട്ട് വസിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആരും അങ്ങനെ അധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല അന്ന് കാലത്ത്. കലിപുരുഷനെ വസിക്കാൻ സാധിച്ചില്ല അല്ലെ. അപ്പൊ ഇന്ന് കാലത്ത് അങ്ങനെയല്ല. ഇന്ന് കാലത്ത് എവിടെ വേണ്ടെങ്കിലും കലിപുരുഷനെ വസിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ അല്ലെ. അതിനെയൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് കലിക്ക് ഇഷ്ടം പോലെ അവിടെ എന്താണ് സ്വതന്ത്രമായിട്ട് വിഹരിക്കാം അല്ലെ. അപ്പൊ അങ്ങനെ പരീക്ഷിത് മഹാരാജാവിനോട് ചോദിക്കുകയുണ്ടായി, എന്നാലേ എനിക്കൊരു സ്ഥലം കൂടി തരണം എന്ന് പറയുകയുണ്ടായി. എനിക്ക് ഈ 4 സ്ഥലത്തും വസിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു സാഹചര്യം ഇല്ല പരീക്ഷത്തിന്റെ ഭരണകാലത്തിൽ. പറഞ്ഞു എനിക്ക് വേറൊരു സ്ഥലം കൂടി, അങ്ങനെ പറഞ്ഞു അമിതമായിട്ട് എവിടെയാണോ സ്വർണമുള്ളത് അവിടെ നീ പോയിട്ട് എന്താണ് ഒളിച്ചോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോഴേ ഈ 4 കാര്യങ്ങൾ അത് ശാസ്ത്രങ്ങളിലെ എന്താണ് വിലക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉള്ള സ്ഥലത്ത് എന്താണ് ആ കലിപുരുഷൻ ഉണ്ടാവും എന്ന് പറയും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോ ഇതൊക്കെ എന്താ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ 4 കാര്യങ്ങൾ എന്താണ് ആസുരികമായിട്ടുള്ള പ്രവൃത്തികൾ അല്ലെ. അത് നമ്മളെ എന്താണ് നമ്മുടെ ഓരോരോ കാര്യങ്ങളും നമ്മളെ ആ ചൂതാട്ടം നമ്മുടെ സത്യസന്ധത ഇല്ലാതാക്കുന്നു അല്ലെ. നമ്മൾ കണ്ടു എന്താണ് ആ പാണ്ഡവരോട് കള്ളച്ചൂത് കളിച്ചിട്ടാണ് അവരുടെ രാജ്യവും അവരുടെ എല്ലാ സമ്പാദ്യവും ഒക്കെ കൈക്കലാക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതുപോലെ തന്നെ എന്താണ് ആ മൃഗങ്ങളെ കൊല്ലുന്നത്, അത്
നമ്മുടെ ഉള്ളിലുള്ള ദയ ഇല്ലാതാക്കുമെന്ന് പറയും. അപ്പോൾ പറയും, നമ്മളൊരു മൃഗത്തിനെ കൊല്ലുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മുടെ കണ്ണിൽ നിന്നാണ് വെള്ളം വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു മനുഷ്യനാണ്, അല്ലെങ്കിലോ നമ്മളെ വായിൽ നിന്നാണ് വെള്ളം വരുന്നുണ്ടെങ്കിൽ നമ്മള് ഒരു അസുരനാണ്, ഒരു മൃഗം തന്നെയാണെന്ന് പറയും. അപ്പോ അതുപോലെ എന്താണ് നമ്മുടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി നശിക്കുന്നു അല്ലെ. അങ്ങനെയാണ് പലതരത്തിലുള്ള അക്രമങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്, പലതരത്തിലുള്ള പ്രശ്നങ്ങളും കൊലപാതകങ്ങളും അതൊക്കെ ഉണ്ടാകുന്ന ആ മദ്യപിക്കുന്നവരുടെ അല്ലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ ആ ബുദ്ധി നശിക്കുന്നു അല്ലെ. അതിന്റെ ഫലമായിട്ട് പലതരത്തിലുള്ള അപകടങ്ങൾ പെടും. പിന്നെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ, അത് നമ്മുടെ ആ കുടുംബ ബന്ധങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നു അല്ലെ. പിന്നെന്താണ് നമ്മുടെ തപശ്ചര്യയെ ഇല്ലാതാക്കുന്നു, പരിശുദ്ധത ഇല്ലാതാക്കുന്നു. അപ്പോ ഓരോരോ യുഗങ്ങളില് അസുരന്മാരും ദേവന്മാരും എന്താണ് ആ സത്യയുഗത്തിലെ 2 ഗ്രഹങ്ങളിലായിരുന്നു എന്താണ് ആ ഹിരണ്യാക്ഷൻ പിന്നെ വരാഹമൂർത്തിയായിട്ടും അല്ലെ. ആ വരാഹമൂർത്തി എന്താണ് ഭൂമിദേവിയെ അപഹരിച്ചു കൊണ്ടുപോയപ്പോഴേ അവതരിക്കുകയുണ്ടായി അല്ലെ. പിന്നെന്താണ് ആ ഭൂമിദേവിയെ എടുത്തുയർത്തുകയുണ്ടായി അല്ലെ. അങ്ങനെ വിശ്രമിച്ച സ്ഥലമുണ്ട് വൃന്ദാവനത്തിൽ. വൃന്ദാവനം അപ്പൊ ഭൂമിയിലുള്ള ഒരു സ്ഥലമല്ല. ഭൂമിയെ എടുത്തിട്ട് വിശ്രമിക്കേണ്ടെങ്കിൽ എന്താണ് ഭൂമിയിലുള്ള ഒരു സ്ഥലത്തിൽ ഒരിക്കലും കഴിയില്ല അല്ലെ. അപ്പൊ ആ ഭൂമിയെ എടുത്തിട്ട് വരാഹമൂർത്തി വിശ്രമിച്ച സ്ഥലമുണ്ട്, വിശ്രമഘട്ട് എന്ന് പറഞ്ഞിട്ട് വരാഹഘട്ട് എന്ന് പറഞ്ഞിട്ട് വൃന്ദാവനത്തിലുണ്ട്. അപ്പൊ വൃന്ദാവനം ആധ്യാത്മിക ലോകത്തിന്റെ പതിപ്പാണ്, അത് ഈ ഭൂമിയിലുള്ള ഒരു സ്ഥലമല്ല. അപ്പൊ അങ്ങനെ 2 ഗ്രഹങ്ങളിലായിരുന്നു ആ സത്യയുഗത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ത്രേതായുഗത്തിൽ അത് 2 രാജ്യങ്ങളിലായിട്ട് മാറി അല്ലെ. നമുക്കറിയാം രാവണനും ശ്രീരാമചന്ദ്ര ഭഗവാൻ അല്ലെ. രാവണൻ ലങ്കയിൽ, ശ്രീലങ്ക ഇന്നത്തെ ശ്രീലങ്കയിൽ ഉണ്ടായി അല്ലെ, ലങ്കയിൽ ഉണ്ടായി. ഇനിയോ രാമചന്ദ്ര ഭഗവാൻ അയോധ്യയിലും. പിന്നീടോ ദ്വാപരയുഗമായപ്പോഴേ ആസുരിക ഗുണങ്ങളും ദൈവിക ഗുണങ്ങളും അത് ഒരേ കുടുംബത്തിൽ തന്നെയായി 2 ചേരിയിൽ. അപ്പോ കുരുവംശം എന്ന് പറഞ്ഞാൽ പാണ്ഡവരും കൗരവരും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അതില് പാണ്ഡവരൊക്കെ എന്താണ് ദൈവിക ഗുണങ്ങളോടെയും എന്താണ് കൗരവരൊക്കെ ദുര്യോധന പുത്രന്മാരൊക്കെ എന്താണ് ആസുരിക ഗുണങ്ങളോടും കൂടി അല്ലെ. അപ്പോ ഈ 2 ഗുണങ്ങളും 2 പേരും എന്തായി ഒരേ കുടുംബത്തിൽ തന്നെയായി ദ്വാപരയുഗത്തിൽ. അതേ ശക്തികൾ കലിയുഗത്തിൽ എന്തായി 2ഉം കൂടി ഒരാളുടെ ഉള്ളിലായി. നമ്മുടെ ഉള്ളില് ദൈവികമായിട്ട് ഗുണങ്ങളുമുണ്ട്, ആസുരികമായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്രവർത്തിക്കുന്നത്. പലപ്പോഴും എന്താണ് നമ്മൾ തന്നെ പറയും, നമ്മളെ സ്വഭാവം നമുക്ക് തന്നെ പിടിക്കുന്നില്ല എന്ന് പറയും അല്ലെ. അപ്പൊ എന്താണ് നമ്മുടെ ഉള്ളില് ആസുരികമായിട്ടുള്ള ഗുണമുണ്ട്, എന്താണ് ദൈവികമായിട്ടുള്ള ഗുണങ്ങളും ഉണ്ട് അല്ലെ. അപ്പൊ നമുക്ക് എന്താണ് ആസുരികമായ ഗുണങ്ങൾ കൂടുമ്പോഴും നമ്മള് പാപങ്ങൾ ചെയ്യുന്നു, എന്താണ് മറ്റു ദേഷ്യപ്പെടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. ദൈവിക ഗുണങ്ങളുള്ളപ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു, നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു. ഇത് 2ഉം കലിയുഗത്തില് നമ്മുടെ ഉള്ളിലാണുള്ളത് അല്ലെ. മറ്റുള്ള യുഗങ്ങളിലൊക്കെ വേറെ വേറെ ആയിരുന്നു. അപ്പൊ കലിയുഗത്തില് ഇത് 2ഉം ഒരാളുടെ ഉള്ളിൽ തന്നെയായി. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ നാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. നമ്മള് ശാസ്ത്രങ്ങളിൽ പറയുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിട്ട് പറയുന്നല്ലേ. എന്ത് ശാസ്ത്രങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ചെയ്യരുത് അല്ലെ. എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ആചരിക്കണം അല്ലെ. അപ്പോ അങ്ങനെ ഇതൊക്കെ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുകയാണെങ്കിൽ ഉന്നതി പ്രാപിക്കുമെന്ന് പറയുന്നു അല്ലെ. കൃപാതിരി നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് ആസുരിക ഗുണങ്ങളിലുള്ള ധാരാളം പേരെയാണ് അവരെയൊക്കെ പരിശുദ്ധ ഭക്തന്മാരാക്കി പ്രഭുപാദരി മാറ്റിയിട്ടുണ്ടായി അല്ലെ. അവരെയാണ് ഹിപ്പികൾ എന്ന എന്താണ് ഏറ്റവും പാപികളായിട്ടുള്ള അവരെയൊക്കെയാണ് പ്രഭുപാദരി ആദ്യം മാറ്റിയെടുക്കുകയുണ്ടായത്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനമത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്ര ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചത്. ഈ ഭക്തി സാധനങ്ങൾ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് എന്താണ് ഈ കാര്യങ്ങളൊക്കെ എന്താണ് ലളിതമാക്കി തന്നു നമുക്കല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കാനും
ഭഗവത് പ്രസാദം കഴിക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കപ്പെടും അല്ലെ. എന്താണ് ആ ഭഗവത് പ്രസാദം, അത് നമ്മളെ ശുദ്ധീകരിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമം അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു രൂപഗോസ്വാമിയുടെ അല്ലെ. അത് ശ്രീകൃഷ്ണനാമാതി നാഭവൈഗ്രാഹിന്ദ്രിയ സേവയൻ മുഖേഹി ജിഹ്വാതി സ്വയമേവ സ്മൃതി. എന്താണ് ആ നാവിൽ നിന്ന് തുടങ്ങണം നമ്മുടെ ഭക്തി സേവനങ്ങൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് നാവിൽ നിന്ന് നമ്മൾ തുടങ്ങുക? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക അല്ലെ. ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നു. ഈ ഭൗതിക ശക്തിക്ക് 3 ഗുണങ്ങളുണ്ട്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടണമെങ്കിൽ ഒരാൾ സത്വഗുണത്തോളമെങ്കിലും ഉയരണം. അത്രയും സാധിക്കാത്തവർക്ക് രജസ്തമോ ഗുണങ്ങളിൽ അകപ്പെട്ട് അസുര ജീവിതം നയിക്കുകയെ നിവൃത്തിയുള്ളൂ. അപ്പോ നമ്മൾ എന്താണ് ഒരു സത്വഗുണത്തിലെങ്കിലും എത്തണം എന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ അല്ലെ, ആ സത്വഗുണത്തെയും അതിക്രമിച്ചിട്ട് ശുദ്ധ സത്വഗുണത്തിൽ എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. മിനിമം ഒരു സത്വഗുണത്തിലെങ്കിലും എത്തണം എന്ന് പറയുന്നു. അല്ലെങ്കിലോ എന്താണ് അവരൊക്കെ രജ സ്തമോ ഗുണങ്ങളിൽ പെട്ടിട്ട് അസുര ജീവിതം നയിക്കുകയെ നിവൃത്തിയുള്ളൂ എന്ന് പറയുന്നു. ഈ രജസ്തമോ ഗുണ സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളെയും പുണ്യാത്മാക്കളെയും ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനത്തെയും നിന്ദിക്കുന്നവരാണ്. ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവരും ശാസ്ത്രോക്ത നിയമങ്ങളെ അവഗണിക്കുന്നവരുമാണ്. ഭക്തിപൂർവമുള്ള സേവനത്തിന്റെ മഹത്വത്തെ പറ്റി എത്ര കേട്ടിരുന്നാലും അവർ ഇതിലേക്ക് ആകൃഷ്ടരാവില്ല. സ്വന്തം ഉത്കൃഷ്ടത്തിന് സ്വന്തം വഴി അവർ ചെത്തിയുണ്ടാക്കുന്നു. ഇതെല്ലാമാണ് അസുര ജീവിതത്തിലേക്ക് മനുഷ്യരെ എത്തിക്കുന്ന ചില ദോഷങ്ങൾ. എങ്കിലും ശരിക്കും ഉചിതനും വിശ്വാസനുമായ ഒരു ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദവിയിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യും. അപ്പോ ഇങ്ങനെയൊക്കെ മോശപ്പെട്ട രീതിയിലുള്ള ആളാണെങ്കിലും ഒരു ആധ്യാത്മിക ഗുരുവിനെ അല്ലെ, ഒരു ശുദ്ധ ഭക്തന്റെ ആ അസോസിയേഷൻ കൊണ്ട് അവർക്ക് എന്താണ് അവരുടെ ഉപദേശങ്ങൾ കൊണ്ട് സമുത്കൃഷ്ട പദവിയിലേക്ക് ഉയരാൻ കഴിയും എന്ന് പറയുന്നു. അങ്ങനെ ജീവിത വിജയം കൈവരിക്കാനും സാധിക്കും. ഇതാണ് പറയുന്നത് പ്രഭുപാദർ അല്ലെ. ശുദ്ധ ഭക്തൻ അവർ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് എന്താ അനേകം ആൾക്കാരെ അവരൊക്കെ കൃഷ്ണാബോധമുള്ളവരാക്കി മാറ്റിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ എല്ലാവരും നാളെ മുതലേ എന്താണ് ആ ദാമോദര ഭഗവാനെ ആരാധിച്ച് ആ ദാമോദര അഷ്ടകം ചൊല്ലുക. കൂടുതൽ